हरे हरे Hare Krishna, Krishna Krishna, Hare Hare, हरे Hare हरे Rama, हरे Hare राम Rama, हरे राम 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 हरे हरे Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Mataji, Hare Hare Krishna. Krishna, Hare Krishna, Prabhu. प्रभु जी प्रणाम प्रभु जी Hare Krishna Mataji, Hare Krishna. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേദം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ പ്രണാമം. അപ്പോ നമുക്ക് ഇന്ന് 14-ാമത്തെ അധ്യായത്തിൽ എത്രാമത്തെ ശ്ലോകം എന്താ? 14 നമ്മൾ നടക്കുന്നത്. അതെ പ്രഭു ജി 14 എത്ര മാതാജി? 21 കഴിഞ്ഞ പ്രഭു. 21 കഴിഞ്ഞ് 22-ാമത്തെ അല്ലേ? അതെ പ്രഭു. ഹരേ കൃഷ്ണ. ആ ശരി. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെ 14-ാം അധ്യായത്തിൽ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എല്ലാത്തിന്റെ പ്രശ്നക്കാരൻ അല്ലെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെ ശരിക്കും ഭൗതിക ലോകത്തിൽ ബന്ധിക്കുന്ന കാര്യങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് അല്ലെ. അതിന്ന് നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പിന്നെ നമുക്ക് ബാക്കി എല്ലാ കാര്യവും ഓട്ടോമാറ്റിക്കാന്ന് പറയുന്നത്. അതാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് നമുക്കൊരു മനസ്സിൽ ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്കത് തെറ്റ് ശരി എന്താണെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊക്കെ ഈ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാണ് നമ്മൾ എല്ലാത്തിലെയും കൊണ്ട് പല പ്രശ്നങ്ങളെയും കൊണ്ട് ചാടിക്കുന്ന പറയുന്നത്. അപ്പൊ അതിൽ തന്നെ സത്വഗുണമായാലും രജസ് ഗുണമായാലും തമോ ഗുണമാണെങ്കിലും ഏത് ഗുണമാണെങ്കിലും അതിൽ ബന്ധസ്ഥരായി മാറുന്ന പറഞ്ഞത്. അപ്പൊ ബെറ്റർ സത്വഗുണാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മള് അതിലായാലും ചിലർ ബന്ധസ്ഥരായി മാറുന്ന പറയുന്നത്. അപ്പൊ അത്രയും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും
പിന്നെ വേറൊരു പോയിന്റ് പറയുന്നത് ഇതേപോലെ തന്നെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് സത്വഗുണം കിട്ടി, അപ്പൊ ഇന്നത്തോട്ട് ഇനി കുഴപ്പമില്ല, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ട്, അപ്പൊ വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ കൊണ്ടുപോകും. അപ്പൊ നമ്മൾ ശരീരം നല്ല നല്ല ഫിറ്റ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ നമുക്ക് പ്രോബ്ലംസ് വരല്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഭൗതിക പ്രകൃതിയിൽ ത്രിഗുണങ്ങളിൽ ഏത് ഗുണമാണെങ്കിലും ആ ഗുണത്തിലെ താഴ്ചയും വീഴ്ചകളും ഒക്കെ വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതാണ് അതിന്റെ പറയുന്നത്. അപ്പൊ ഇതിനെ അർജുനൻ ചോദിക്കണമെന്ന് ചോദ്യം എന്ന് വെച്ചാൽ 21-ാമത്തെ ശ്ലോകത്തിൽ അതാണ് ഇങ്ങനെയുള്ള ഭക്തി, ഇങ്ങനെ ഇതൊക്കെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെ പ്രകൃതി ഗുണം അതിക്രമിക്കുന്നു, എങ്ങനെയാണ് ഈ വ്യക്തി, എങ്ങനെ നമ്മളെ പോലുള്ള സാധാരണ വ്യക്തികൾ എങ്ങനെ ഇതിനെ അതിക്രമിക്കാൻ കഴിയും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഗുണങ്ങൾ എന്താണ്, ലക്ഷണങ്ങൾ എന്താണ്, ഇതൊക്കെയാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ പാണ്ഡവാനാദോഷ്ടി സംപ്രവർത്താനി നാനിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണേര്യോ ന വിജാലതേ ഗുണവർത്തന്തിത്യേവം യോ വത്തിഷ്ഠ നേഗ്നദേ സമദുഃഖ സുഖ സ്വസ്ഥ സമലോഷ്ടാസ്ന കാഞ്ചന തുല്യ പ്രിയ പ്രിയോ ധീരാസ്തുല്യ നിന്ദാത്മ സംസ്കൃതി മാനവമാനയോസ്തുല്യ തുല്യോ മിത്രാരി പശ്യയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യതേ. അപ്പൊ ഭഗവാൻ പറയണം അങ്ങനത്തെ ഉള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളൊക്കെ പറയണേ. ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്കും വെറുപ്പുണ്ടാകുന്നില്ലയോ? അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഉളവാകുന്ന പ്രതികരണങ്ങൾ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരന്തരങ്ങളായിരിക്കുന്നത് മനസ്സിലാക്കി ഉദാസീനൻ അവയ്ക്ക് അതീതനമായിരിക്കുന്നുവോ? ആത്മനിഷ്ഠനായ സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നുവോ? ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ? ധീരനും നിന്ദകൾക്കും സ്തുതികളും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുഭേദമില്ലാത്തവനും നിരുപത്യവനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ഗുണാതീതൻ എന്ന് പറയുമ്പോ ചെറിയൊരു ഡെഫിനിഷൻ അല്ല ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ, കുറെ എഴുതിയിട്ടുണ്ട്, കുറെ പോയിന്റ്സിലെത്തുണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇതിലൊന്നും നമ്മളെ കാണൂല അല്ലെ? കാരണം അങ്ങനെയാണ് പല കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞ ഉദാസീന എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്, നമ്മളെ കൊണ്ട് ഇതെല്ലാ കാര്യങ്ങളും ചെയ്യുന്നു മനസ്സിലാക്കി കഴിഞ്ഞ് നമ്മൾ അതിൽ ഇൻവോൾവ് ചെയ്യാതിരിക്കുക. കാരണം അത് സത്യം മനസ്സിലാക്കാം. ആ സത്യം മനസ്സിലാക്കിയ വ്യക്തിക്കാണ് എന്ത് പറഞ്ഞത്, മൺകട്ടയും കല്ലും പൊന്നും ഇതൊക്കെ. അപ്പൊ കല്ല് കൊടുത്താലും പൊന്നു കൊടുത്താലും ആ വ്യക്തിക്ക് ഒരുപോലെ ആയിരിക്കും അല്ലെ. നമ്മളെ സംബന്ധിച്ച് രണ്ടും നമുക്ക് കിട്ടിയാൽ നല്ലതാണ്. കല്ല് കിട്ടിക്കഴിഞ്ഞാൽ അത് വിറ്റ് നമുക്ക് പൈസ ഉണ്ടാക്കാന്ന് വിചാരിക്കും നമ്മളല്ലേ. അപ്പൊ അത്രയും ഡിഫറൻസ് ആണ് നമ്മളെ ചിന്താഗതി. അപ്പൊ അതാണ് കല്ലും പൊന്നും. അപ്പൊ സാധാരണ പറയുമ്പോൾ കല്ലും പൊന്നും വെവ്വേറെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ പൊന്നിന്ന് പറഞ്ഞാൽ നമുക്ക് കല്ലിനല്ല ഇമ്പോർട്ടൻസ്, പൊല്ലിനാണ്. പക്ഷെ അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് എന്താണ്, രണ്ട് കിട്ടിയാലും നമ്മൾ എടുക്കും. കാരണം അത് കിട്ടിയാൽ അത് വിറ്റ് കാശ് എടുക്കാന്നുള്ള പരിപാടിയാണ് അല്ലെ. അപ്പൊ അത്രയും ലെവലില് നമ്മൾ ഉയരാന്നാ പറയുന്നത്. അപ്പൊ ഒരു ത്രിഗുണങ്ങൾക്ക് ഉയരാന്ന് പറഞ്ഞ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ നമ്മളിലേക്ക് വരും. അപ്പൊ ശത്രു മിത്ര ഭേദമില്ല എന്നൊക്കെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് അത് പറയാനൊക്കെ വളരെ സിമ്പിളാ, പക്ഷെ പ്രാക്ടിക്കലാക്കാൻ വളരെ ബുദ്ധിമുട്ട്. അതാണ് നമ്മൾ പറയുന്നത്. ചൈതന്യപ്രഭു പറഞ്ഞത് നമ്മൾ പതിതമായ ആത്മാക്കളാണെന്ന് പറയേണ്ട കാര്യം അതാണ്. കാരണം ഇതൊക്കെ പറയാനൊക്കെ എളുപ്പമാണ്, നമുക്ക് പ്രാക്ടിക്കലാക്കാൻ വളരെ, പ്രത്യേകിച്ച് ഗൃഹസ്ഥരെ സംബന്ധിച്ച്. കാരണം അവർക്ക് പല കാര്യങ്ങളും ജീവിതത്തിൽ നടന്നു പോകുന്ന കൂട്ടത്തിലാണ് ഭഗവാന്റെ കാര്യങ്ങളും കൊണ്ടുപോകുന്നത് അല്ലെ. നമുക്കറിയാവുന്നതാണ് പല കാര്യങ്ങളും ജീവിതത്തിൽ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഗൃഹസ്ഥത്തിൽ കടന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തികളാണ് അല്ലെ. അപ്പൊ അതിൽ വളരെ അപൂർവമാണ്, ചിലപ്പോൾ 1-2 പേര് അപൂർവം ഉണ്ടാവാം. അപ്പൊ അങ്ങനെ സാധനം. അപ്പൊ അത് നമുക്ക് ആചാര്യന്മാരെ പോലെ സന്യാസിവര്യന്മാരെ പോലെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അവർക്ക് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, നമുക്ക് ഇത് സംഭവിക്കാം. അതിന് പറഞ്ഞത് ഓട്ടോമാറ്റിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഗൃഹസ്ഥർക്ക് പോലും ആത്മ സാക്ഷാത്കാരം ലഭിക്കാം. നമുക്ക് ഗൃഹസ്ഥർക്ക് അപ്പോഴും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പറ്റും. ഇപ്പൊ നമുക്കറിയാം വലിയ മഹർഷിമാര്, അവർക്കൊക്കെ അവർ ഗൃഹസ്ഥരായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ആ നിഷ്ഠകൾ അവര് അതിനനുസരിച്ച് പരിപാലിച്ചു പോന്നിരുന്നു. അതാണ് അവര് നമ്മളിലുള്ള വ്യത്യാസം. നമ്മൾ കൂടുതലും
കലിയുഗത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൃഹസ്ഥം കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തേക്ക് മൃഗമായിട്ടുള്ള വാസനയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കാം. അവിടെ ഇന്ന പ്രോബ്ലം വരുന്നത്. അപ്പൊ നമ്മൾക്ക് ചെയ്യാൻ പറ്റും. അതിന് ചൈതന്യ മഹാപ്രഭു പറയണമെന്ന് വെച്ചാൽ നമ്മൾ അത്രയും പതിതമായ ആത്മാക്കളാണ്. നമുക്ക് ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറയാൻ എളുപ്പമാണെങ്കിലും പ്രാക്ടിക്കലാക്കാൻ നമുക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതാണ് നമ്മുടെ അറ്റ്ലീസ്റ്റ് ആ നാമജപമാണ് എപ്പോഴും പറയുന്നത്. ആ നാമജപത്തിൽ കൂടി മാത്രം നമുക്ക് ഇതിലേക്ക് പതുക്കെ ഒരു മനുഷ്യനായി മാറാന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, നമ്മളെ 4 നിയമങ്ങൾ പാലിക്കുക എന്ന് പറഞ്ഞു നിങ്ങളോട് പറഞ്ഞത് ഈ ക്ലാസ്സിലാണ് പറഞ്ഞത്. 4 നിയമത്തിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ എന്താ കൊടുക്കേണ്ടതെന്ന് അതെ, ഈ ക്ലാസ്സിലാ പറഞ്ഞിട്ടുണ്ട് അല്ലെ ഹരീഷ്? അപ്പൊ ഞാൻ ക്ലാസ് ഓക്കെ. അപ്പൊ നമുക്ക് അത്ര ഇമ്പോർട്ടൻസ് നമ്മൾ നിയമങ്ങൾക്ക് നമുക്ക് കൊടുക്കണം. കാരണം എന്നാലേ നമ്മൾ ആദ്യം മനുഷ്യന്റെ ലെവലിലേക്ക് എത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ശത്രുവാണ് മിത്രമാണെന്നൊക്കെ നമുക്ക് അറിയണമെങ്കിൽ. അപ്പൊ അത്രയും പല ലെവലുകൾ പതുക്കെ താണ്ടി മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻസ് ആ നാമജപമാണ്. അപ്പൊ ഇതിൽ കുറെ കാര്യങ്ങൾ എഴുതുന്നുണ്ട്. ആർക്ക് അപ്രിയമായോ പ്രിയമായി അപ്രിയമായി യാതൊന്നുമില്ലയോ, പിന്നെ എന്താണ് ധീരന് നിന്ദകളും സ്തുതികളും മാനത്തിൽ അപമാനം. ആ മാനം ഉണ്ടായാലും അപമാനം ഉണ്ടായാലും നമുക്ക് ഒരേപോലെ ഫീൽ ചെയ്യണം. സ്തുതിച്ചാലും നിന്ദിച്ചാലും നമുക്ക് ഫീൽ ചെയ്യണം. ഇതൊക്കെയാണ് അതിന്റെ കാരണം ഇത്രേ ഉള്ളൂ, ഭൗതിക പ്രകൃതിയാണിത്, ഞാൻ ഭൗതിക പ്രകൃതിയിലല്ല എന്ന് നമുക്ക് ചിന്താഗതി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും അഫക്ട് ചെയ്യില്ല. ഇതൊക്കെ ഇന്ന് ഇന്ത്യ ആയാലും അപ്രിയ ആയാലും സ്തുതി അല്ലാതെ എന്താണ് ഭൗതിക പ്രകൃതിയിലെ ഒരു ത്രിഗുണങ്ങളാണ് എന്ന് നമുക്ക് എന്ന് മനസ്സിലാവണോ അന്നാണ് നമ്മളെ ത്രിഗുണക്ക് അതീതനായി മാറുന്നത്. മനസ്സിലാവാന്ന് പറഞ്ഞപ്പോ നമ്മളിപ്പോ മനസ്സിലായി. ആ മനസ്സിലാവലല്ല സാധാരണ ജനറൽ ആയിട്ട് പറഞ്ഞത്. നമ്മ അത് ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നുണ്ട്. അതിന് നമ്മൾ അതിൻ്റെതായ ചിട്ടകൾ ആ സാധന ഭക്തിയിൽ കൂടെ പതുക്കെ തമ്മ ഉയർന്നു വരുമ്പോൾ നമുക്കത് ആത്മാവിനെ പതുക്കെ സാക്ഷാത്കരിക്കാൻ തുടങ്ങുന്ന ഒരു സമയം. അതാണ് പറയുന്നത്. അപ്പൊ എന്താണ്, തനിക്ക് ഭൗതിക ശരീരവുമായുള്ള താതാത്മ്യം ഓർമ്മയിലെത്താത്ത വിധം അയാൾക്ക് ഭക്തിയുത സേവനത്തിൽ മുഴുകണം. അതാണ് ആ കണ്ടീഷൻ പറയുന്നത്. നമ്മൾ എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങൾ അതിക്രമിക്കണം, അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ശരീരമാണ് എന്നുള്ള ചിന്തയിൽ ഉണ്ടാവത്തക്ക വിധം, അത് നമ്മളെ ചിന്തയിലെ വരരുത് ഞാനൊരു ശരീരമാണെന്ന്. അതേപോലെ നമ്മൾ എന്താണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ. നമുക്ക് ശരീരം ഉണ്ടെന്നുള്ള കൺസെപ്റ്റേ നമ്മളെ മൈൻഡിൽ നിന്ന് മാറ്റിക്കളയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഭഗവാന് വേണ്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ശാരീര ബോധം ഉണ്ടായാൽ മനുഷ്യൻ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിക്കുള്ളൂ. കാരണം നമുക്ക് ശരീരം ഉണ്ടെന്നുള്ള ഒരു ബോധം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കാര്യങ്ങളായിരിക്കും നമ്മളെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താണ് പറയുന്നത്, എന്നാൽ ബോധത്തോടെ കൃഷ്ണനിലേക്ക് ആകുമ്പോൾ വിഷയാസി തനിയെ ഒഴിഞ്ഞു പോകുന്നു. അപ്പൊ നമ്മുടെ ചിന്താഗതി, നമ്മളെല്ലാ ഇന്ദ്രിയങ്ങളും പതുക്കെ നമ്മൾ ഭഗവാനിലേക്ക് ആക്കണം. അങ്ങനെ വരുമ്പോൾ എന്താണ്, നമ്മൾ ഭൗതികമായിട്ടുള്ള ആസക്തി പതുക്കെ കുറഞ്ഞു വരും. അതാണ് നമ്മൾ പറയണെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഒരു ശത്രുവിനെ പോലെ കാണാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല അല്ലേ? അപ്പൊ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പൊ അതിനുള്ള മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ആ ലെവലിലേക്ക് ഉയരാം എന്ന് പറയണെന്ന് വെച്ചാൽ നമ്മളെല്ലാ കാര്യങ്ങളും പതുക്കെ നമ്മൾ എന്ത് ചെയ്യണം, അത് ഭഗവാനിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അത് നമ്മൾ പ്രസാദം കഴിക്കണം, നാമം ജപിക്കണതും അതേപോലെ തന്നെ ഭഗവാന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ ഇപ്പൊ പറയും സേവനങ്ങൾ ചെയ്യണം. ഇപ്പൊ എല്ലാതും ഭഗവാനെ മുൻനിർത്തിയിട്ട്, അതായത് ആത്മീയതമായിട്ടുള്ള പറയും ഗ്രന്ഥപാരായണം ഇതൊക്കെ അതിൽ വരുന്നതാണ്. ഒക്കെ ഇങ്ങോട്ട് വരുമ്പോൾ എന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും ആത്മീയത ആണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാം. ഭൗതികമായിട്ടുള്ള കൂടുതലാണെന്ന് വെച്ചാൽ അത് കുറയ്ക്കുക. അതേപോലെ തന്നെ നമ്മളെ സംസർഗവും അതേപോലെ തന്നെ ആത്മീയമായിട്ടുള്ള വ്യക്തികളെ കമ്പാരിറ്റീവ്ലി സത്സംഗങ്ങൾ ഇപ്പൊ പറയില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഗുരു ശാസ്ത്ര സാധു അല്ലെ? സാധുവിന് അത് ഭക്തർക്ക് അത്ര ഇമ്പോർട്ടൻസ് അതല്ലേ. പരിത്രാണായം സാധുവിന വിനാശായ ചതുഷ്കൃത എന്ന് പറയുന്നത് എന്താണ്, ഫസ്റ്റ് പറയുന്നത് പരിത്രാണ, അതായത് ഭഗവാൻ എന്തിനു വരുന്നത് ആ സാധുക്കളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഫസ്റ്റ് ആ ഭക്തർക്ക് എന്ന് ഭഗവാൻ കൊടുക്കണം. അപ്പൊ നമ്മൾ എപ്പോഴും ആ ഭക്ത സംഘത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ പറഞ്ഞു ശരീരത്തിൽ അടുത്ത ശ്ലോകം വായിക്കാം. മാം വിചാരേണ ഭക്തിയോഗേന സേവയാ സഗുണൻ സമ്മതി ദൈത്താൻ ബ്രഹ്മഭൂതായ കൽപ്പതേ. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഇപ്പൊ എന്താണ്, നമുക്ക് ബ്രഹ്മപദത്തിലെത്താം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ത്രിഗുണങ്ങൾ നമുക്ക് എങ്ങനെ ചെയ്യണം, അതിനു വേണ്ടി ചെയ്യേണ്ട കാര്യം ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ നമ്മൾ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കണം.
അതിന് പലപ്പോൾ നാമം ജപിക്കുന്നുണ്ട്. നമുക്ക് ചില ദിവസം നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും അല്ലെ. അപ്പൊ പ്രഭുപാദർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടില്ലല്ലോ, മനസ്സിലായി. അപ്പൊ അവിടെയാണ് ആ പോയിന്റ് വരുന്നത്. നമ്മൾ അതിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം ഭഗവാന് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. അങ്ങനത്തെ തലത്തിലേക്ക് നമ്മൾ വളരുന്ന പറയണം. അങ്ങനെ വളർന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഈ ത്രിഗുണങ്ങളെ പെട്ടെന്ന് അതിക്രമിച്ച് ആ ബ്രഹ്മപദത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അടുത്ത ശ്ലോകം പറയാം. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസാവേസ്യ ശാശ്വതസ്യ ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതമായ ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാന്റെ ശക്തിയെ പറ്റി പറഞ്ഞു. ബ്രഹ്മപദന വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഭഗവാന്റെ ആയ പുറമേയുള്ള ആയ എനർജി അല്ലെങ്കിൽ എന്താ പറയാ രശ്മികൾ അതിന്. അപ്പൊ അവിടെ സത്യത്തിൽ ഭഗവാനെ കാണാൻ കഴിയുന്നില്ല സാധാരണ ലെവലിൽ വരുമ്പോൾ. അതാണ് വ്യക്തിശൂന്യം. അതിന്റെ അടിസ്ഥാനം, അതായത് എല്ലാത്തിന്റെയും പിറകില് ഞാൻ തന്നെയാണെന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ നൈസ്കൃതികമായ സ്വഭാവങ്ങളാണ് അമൃതത്വവും അക്ഷയത്വവും ആനന്ദവും. അപ്പൊ എന്താണ്? ഇതാണ് ഭഗവാനിലുള്ളത് അല്ലെ. ആ ജ്ഞാനം, ആ ആനന്ദം, ആ ശാശ്വതം അല്ലെ. ഇതൊക്കെ അതിന് എല്ലാ ആ സ്വഭാവം. അത് ബ്രഹ്മം എന്ന് പറയുമ്പോൾ ഈ 3 സ്വഭാവങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞത്. ആനന്ദമുണ്ടാവും, അക്ഷയത്തുണ്ടാവും, അമൃതത്തുണ്ടാവും, എപ്പോഴും നിലനിൽക്കുന്നത് അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്. അതിന്റെ ഒക്കെ കാരണം ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തിന്റെ പിറകില് ഞാനാണ്. അതിന്റെ സാക്ഷാത്കാരത്തിന്റെ ആരംഭമാണ് ബ്രഹ്മൻ. പരമാത്മാവ് അതിന്റെ മധ്യാവസ്ഥയും അതായത് 2ാം ഘട്ടവും പരംപുരുഷനെ ഭഗവത് നിരപേക്ഷത്തിന്റെ അന്തിമ സാക്ഷാത്കാരവുമാണ്. അപ്പൊ അതെന്ന് പറയുന്നത് നമ്മൾ പറ്റടിക്കുമ്പോൾ നമുക്ക് ഭഗവാനെ പെട്ടെന്ന് സാക്ഷാത്കരിക്കാൻ കഴിയില്ല. എത്ര നമ്മൾ ഭക്തി ചെയ്തു പതുക്കെ നമ്മൾ ആദ്യം ആയ എനർജി, ആയ ഫോം മാത്രം നമുക്ക് മനസ്സിലാവുള്ളൂ. അതിന് ബ്രഹ്മം എന്ന് പറഞ്ഞത്. പിന്നീട് അതിനുള്ളിലുള്ള ദേവന, അതാണ് പരമാത്മാ രൂപേണ ചതുർഭുജ രൂപമായ ഭഗവാനെ നമ്മൾ സാക്ഷാത്കരിക്കുന്നത്. ചതുർഭുജ രൂപേണ പരമാത്മാവിനെ സാക്ഷാത്കരിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഭഗവാൻ ആ ശ്യാമസുന്ദര രൂപത്തെ നമ്മൾ സാക്ഷാത്കരിക്കും. അപ്പൊ ഒറ്റയടിക്ക് നമുക്ക് ഭഗവാൻ സാക്ഷാത്കാരം എല്ലാം നടക്കുന്നത്. അതിന് പറഞ്ഞ ആദ്യം ബ്രഹ്മ സാക്ഷാത്കാരവും അതിനുശേഷം പരമാത്മാവ് അതിന്റെ മധ്യ അവസ്ഥയും അതായത് 2ാം ഘട്ടവും പരംപുരുഷനെ ഭഗവാൻ നിരപേക്ഷ തത്വത്തിന്റെ അന്തിമ സാക്ഷാത്കാരം. അപ്പൊ നമ്മളെ സ്റ്റേജുകൾ എന്ന് പറഞ്ഞത്. നമ്മൾ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സ്റ്റേജ്, പിന്നെ സെക്കൻഡ് സ്റ്റേജ്, നമ്മൾ വീണ്ടും ഉയരും. അപ്പൊ ചിലർ അവിടെ നിൽക്കും, ചിലർ അതിന് മുകളിൽ നിൽക്കും. അങ്ങനെ പല പല അവസ്ഥകൾ ഉണ്ടാവും. അപ്പൊ ഏറ്റവും ടോപ്പാണ് ആ അന്തിമ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് പ്രകൃതിക്ക് അതീതനമായ ജീവസത്യ അധ്യാത്മജ്ഞാനം വളർത്തിയെടുക്കാൻ തുടങ്ങുമ്പോൾ ഭൗതികത്വത്തിന്റെ അവസ്ഥയിൽ നിന്ന് സ്വയം ഉയർന്ന് ക്രമേണ ഭഗവാന്റെ ബ്രഹ്മം എന്ന സങ്കല്പത്തിൽ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത് എത്രയുള്ളൂ, നമ്മൾ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമ്മൾ എന്താണ് അധ്യാത്മജ്ഞാനം വളർത്തിയെടുക്കുമ്പോൾ, നമ്മൾ ഭക്തി വളർത്തിയെടുക്കുമ്പോൾ പതുക്കെ നമ്മൾ ഉയർന്ന് എവിടെ എത്തുന്ന ആ ബ്രഹ്മ സങ്കല്പത്തിലേക്കാണ് എത്തുന്നത്. ബ്രഹ്മം എന്നുള്ളത് നമുക്ക് അപ്പോഴും ഭഗവാനെ തിരിച്ചറിയാൻ കഴിയില്ല അവിടെ. അപ്പൊ അവിടെ ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു ഇത് മാത്രം പറഞ്ഞു. അത് ശരിക്കും ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഈശാവാസ്യ ഉപനിഷത്തിലെ ശ്ലോകം തന്നെയുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഹിരണ്മയ ആയ ഭഗവാന്റെ സ്വരൂപത്തെ മുഴുവനും ചുറ്റിരിക്കുന്ന ആ പ്രകാശ വലയത്തെ മാറ്റിയിട്ട് അങ്ങനെ എനിക്ക് കാണിച്ചു തരാൻ പറയുന്നുണ്ട്. അപ്പൊ അതിന് പറഞ്ഞ ആ ഭക്തന്റെ ലെവലാണ്. അങ്ങനെ പോകുമ്പോഴാണ് മനസ്സിലാവുക ആദ്യം ബ്രഹ്മ, അതിൻ്റെ ഉള്ളിൽ ഭഗവാൻ ഉണ്ടെന്ന്, അതിന്റെ പിറകിൽ ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കണ ആ ലെവലാണ് അത് പറഞ്ഞത്. അപ്പൊ ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉയർന്നു വരുമ്പോൾ ബ്രഹ്മ സാക്ഷാത്കാരം അല്ലെങ്കിൽ ബ്രഹ്മ സങ്കല്പത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞത്. ഇവിടെ ബ്രഹ്മജ്ഞാനി ഭൗതികത്തിന് അതീതനാണ്. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്താ പറയുന്നത്, അവിടെ എത്തുമ്പോൾ ഭൗതികത വിട്ടു കഴിഞ്ഞാൽ മാത്രം നമുക്ക് ബ്രഹ്മ സാക്ഷാത്കാരം എന്നുള്ള അവിടെ ഒരു ജ്യോതി ഉണ്ടെന്നെങ്കിൽ നമുക്ക് മനസ്സിലാവുള്ളൂ. എപ്പോഴും നമ്മൾ ഭൗതികന്ന് വിട്ടാല് അത് ഭഗവാൻ ഉണ്ടെന്ന് അപ്പോഴും മനസ്സിലായിട്ടില്ല. നമുക്ക് ജസ്റ്റ് എന്തെന്ന് അവിടെ ഒരു എനർജി ഫോം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഒരു ശക്തി ഉണ്ടെന്നോ ഒരു ചൈതന്യം ഉണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവണമെന്ന് അവിടെ ആ മനസ്സിലായി കഴിഞ്ഞാലാണ് നമ്മൾ ഭൗതികന്ന് വിടാം. അതേവരെ നമ്മൾ ഭൗതികത്തിൽ തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനെ പതുക്കെ ഉയർന്നിട്ട് പിന്നെ പരമാത്മ സാക്ഷാത്കാരം, പിന്നെ ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് ഇങ്ങനെ ഉയരാം എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ടുള്ള മെത്തേഡ് പറയുന്നത് ശ്രവണ കീർത്തന സ്മരണം. ഭക്തിയുത സേവന സാക്ഷാത്കാരത്തിന് ഭക്തന്മാരുമായി സഹവസിച്ചുകൊണ്ട് ശ്രവണ കീർത്തന സ്മരണം ഇങ്ങനെയുള്ള ഭക്തി സാധനകൾ നമ്മൾ അനുഷ്ഠിക്കണം എന്നാ പറയുന്നത്. കാരണം ഇത് അത്ര ഈസി അല്ല ഭക്തി സാധനകൾ. അത് അതില് ഈ 3 കാര്യം ശ്രവണ കീർത്തന സ്മരണം ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം. എന്നാലേ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയുള്ളൂ.
പക്ഷെ നമുക്ക് ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ നമുക്ക് അത് ചെയ്യാൻ പറ്റും. അതിൽ വരുന്നതാണ് നമ്മൾ എന്താ പറയണത്, കൃഷ്ണൻ എപ്പോഴും ആ സാധനം നമ്മൾ വളർത്തിയെടുക്കണം എന്ന് പറയുന്നത്. നമ്മൾക്ക് ഉള്ളിലുണ്ടെങ്കിലും പതുക്കെ പതുക്കെ നമ്മൾ വളർത്തിയെടുക്കണം. അതിന് കുറെ മെത്തേഡുകൾ. നമ്മൾ എങ്ങനെയാ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് എപ്പോഴും കൃഷ്ണനെ സേവിക്കുന്ന നിരതനായിരിക്കണം. അങ്ങനെ നമ്മളെ ജീവിതം മാറ്റിയെടുക്കണം. ഒന്ന്. രണ്ടാമത് പറയുന്നത് ഭഗവാന് നിവേദിച്ച ഭക്ഷണം ഭക്ഷിക്കാവൂ എന്ന് പറഞ്ഞു. ഭഗവാൻ എന്ത് നിവേദിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ അത് ഭക്ഷിക്കാൻ പാടുള്ളൂ. രണ്ട്. തൃപ്പാദങ്ങളിൽ അർപ്പിക്കപ്പെട്ട പൂക്കളുടെ ഗന്ധം നുകരണം. ഭഗവാനിൽ അർപ്പിച്ച ആ പൂക്കൾ നമ്മൾ സ്മെല്ല് ചെയ്യണം, ഗന്ധങ്ങൾ നുകരണം. കൃഷ്ണന്റെ തന്റെ ദിവ്യലീലകൾ നടത്തിയ സ്ഥലങ്ങൾ സന്ദർശിക്കണം. അതൊക്കെ ഭഗവാന്റെ ദിവ്യലീല. ഇപ്പൊ നമ്മൾ പറയുന്ന സ്ഥലങ്ങൾ ഇപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ വൃന്ദാവനവും അതേപോലെ തന്നെ ഭഗവാന്റെ ലീലകളൊക്കെ മധുരയും വൃന്ദാവനം അപ്പൊ അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ക്ഷേത്രങ്ങൾ, വലിയ ക്ഷേത്രങ്ങൾ ഉണ്ടല്ലോ, ഭഗവാന്റെ ക്ഷേത്രം, അവിടെ ഒക്കെ നമ്മൾ എപ്പോഴും സന്ദർശിക്കണം എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ ലീലകളെയും ഭക്തന്മാർ അദ്ദേഹം എത്രമാത്രം കാരുണ്യം ചെയ്യുന്നു വ്യക്തമാക്കുന്ന സംഭവങ്ങൾ വായിച്ചറിയണം. അപ്പൊ നമ്മൾ വായിക്കണം ഗ്രന്ഥങ്ങൾ, ആത്മീയ ഗ്രന്ഥങ്ങൾ എപ്പോഴും ഭഗവാനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ലീലകളൊക്കെ അതൊക്കെ നമ്മൾ വായിച്ചറിയണം. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജിന്റെ കഥ, ധ്രുവ മഹാരാജിന്റെ കഥ, അങ്ങനത്തെ ഉള്ള കഥകൾ ഉണ്ടല്ലോ. അങ്ങനെ ഭഗവാൻ ഓരോ ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കണം. അങ്ങനത്തെ കഥകളൊക്കെ നമ്മളിങ്ങനെ വായിക്കണം. പിന്നെ പറയണത്, പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഹരേ കൃഷ്ണ മഹാമന്ത്രം പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതീന്ദ്ര സ്പന്ദനങ്ങളാണ് മഹാമന്ത്രം അല്ലെ. അപ്പൊ ഹരേർ നമ കേവല ഗതിരത്നത എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ് ഈ ഹരേർനാമാണ് ഏറ്റവും ടോപ്പ്. അത് നമ്മളെ മൈൻഡിൽ എപ്പോഴും, അതില്ലാതെ നമുക്ക് നിലനിൽപ്പില്ല. അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതിന് പറഞ്ഞത് അതെന്താണ്, ശരിക്കും അതീന്ദ്രിയമായിട്ടുള്ള സ്പന്ദനം അത് നമ്മുടെ മൈൻഡിൽ ഉണ്ടാവണം. അത് നമ്മളെ തെറ്റിദ്ധാരണ എപ്പോഴും ചെയ്യുന്ന, ഭഗവാനെ നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ ഭഗവാന്റെ നാമം ജപിക്കാൻ, നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴും, പക്ഷെ ഭഗവാന്റെ നാമം ജപിക്കാൻ വേണ്ടി നമ്മൾ പറയും, നമ്മൾ അവിടെ ക്യൂ നിൽക്കുന്നവര് നാട്ടിലെ വർത്താനം പറഞ്ഞിരിക്കായിരിക്കും അല്ലെ, അവരൊരിക്കലും നാമം ജപിക്കില്ല. പക്ഷെ അവരെന്തിനു നിൽക്കുന്ന ഭഗവാനെ കാണാൻ. അതല്ല, ഭഗവാന്റെ ആ നാമം ഭഗവാൻ, അവിടെ ഇരിക്കുന്ന ഭഗവാനും നമ്മൾ ചൊല്ലുന്ന നാമം ഒന്നാണെന്നുള്ള മനസ്ഥിതിയിലേക്ക് നമ്മൾ വളരണം. അതാണ് അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദമാണ്. അപ്പൊ അതില് ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം സദാസമയം ഉരുവിടണം. നമ്മൾ കൊണ്ട് 16 മാല എന്നല്ല ശരിക്കും പറയുന്നത്, 16 മാല മിനിമം എന്നാണ് പറയുന്നത്. അതിന് നമ്മൾ മനസ്സിലായി. 16 മാല ജപിച്ച് എന്റെ വർക്ക് കഴിഞ്ഞെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അത് മിനിമം ആണ്. അത് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ പറയുന്നതാണ്. ശരിക്കും നമുക്ക് എപ്പൊക്കെ ചെല്ലാൻ പറ്റുന്നത് ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടേയിരിക്കണം എന്നാ പറയുന്നത്. അതിന് സദാസമയം ഉരുവിടണം, 24 hours. അപ്പൊ നമുക്കത് നമുക്കറിയില്ല, നമുക്കത് പറ്റില്ല. അപ്പൊ പ്രഭുപാദ സ്വാമി പറഞ്ഞ അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഭഗവാന്റെയും അവിടുത്തെ ഭക്തന്മാരുടെയും ആവിർഭാവം, തിരോഭാവം എന്നിവ ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ ഉപവസിക്കണം. പിന്നെ പറയുന്നത് ഭഗവാന്റെ അവതാര ദിവസം ഉണ്ട് അല്ലെ, തിരോഭാവം ഉണ്ടാവും, ആവിർഭാവ ദിവസം ഉണ്ടാവും, വലിയ വലിയ ആചാര്യന്മാരുടെ ആവിർഭാവ ദിവസം ഉണ്ടാവും. ആ സമയത്തൊക്കെ നമ്മൾ ഉപവസിക്കണം. പിന്നെ എന്താ പറഞ്ഞാൽ, അതുപോലെ തന്നെ നമുക്കറിയാം ഏകാദശി, അങ്ങനെ വലിയ വലിയ ഇതൊക്കെ നമ്മൾ ഉപവസിക്കണം. അങ്ങനത്തെ പിന്നെ അതുപോലെ തന്നെ യമനിയങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇതൊക്കെ എന്തിനാണ്, ഇതൊക്കെ സാധനയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ സാധനങ്ങൾ ചെയ്ത് കഴിഞ്ഞാല് നമ്മൾ പതുക്കെ ഭക്തന്റെ ഗുണങ്ങളിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ എന്നാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെയാണ്, അല്ലെങ്കിൽ ത്രിഗുണങ്ങളിൽ നിന്നൊക്കെ മാറണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ അതിലിപ്പോ ഞാൻ പറയുന്നത്, ഇപ്പൊ ഇതിൽ പറഞ്ഞ നിവേദ്യങ്ങൾ ഭക്ഷിക്കാവൂ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ വീട്ടിലും എല്ലാതും കറക്റ്റ് ആയിരിക്കുന്നില്ല. അപ്പൊ എന്താണ്, ഭഗവാന് വേണ്ടി അറ്റ്ലീസ്റ്റ് നമുക്ക് ഫ്രൂട്ട്സ് എങ്കിലും, എന്തെങ്കിലും ഫലം, അതിലെ പൂക്കൾ, ഇതൊക്കെ നമ്മൾ സമർപ്പിക്കുക. അപ്പൊ നമ്മൾ കാരണം എന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് നിവേദ്യം, അപ്പൊ നാളെ തൊട്ട് ഭഗവാനെ നമ്മൾ ഭക്ഷണം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് കുറെ ചിട്ടകളും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പൊ അത് നമ്മൾ പതുക്കെ ആ ക്ലാസ്സുകളിലേക്കും ഉയർന്നു വരുമ്പോഴും അപ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പൊ നമ്മൾ മിനിമം നമ്മളെപ്പോഴും ശ്രദ്ധിക്കും, നമ്മുടെ വീട്ടിൽ ഏറ്റവും പ്രധാനമായിട്ട് ഒരു വ്യക്തിയാണല്ലേ, അവർക്ക് വരും നമ്മൾ സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭഗവാന് സ്പെഷ്യൽ അറ്റൻഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മളെ കൂട്ടുകാരനൊന്നും ആക്കാനുള്ള ലെവലിൽ നമ്മൾ ആയിട്ടില്ല. ഭഗവാൻ എന്റെ കൂട്ടുകാരനാണ്, ഭഗവാൻ പറഞ്ഞ മുഴുവൻ ഞങ്ങൾക്ക് അതൊന്നും ആയിട്ടില്ല. നമ്മളതിന് പതിതമായ ആത്മാക്കളാണ്. അപ്പൊ നമ്മൾ പതുക്കെ നമ്മൾ ആദ്യം പ്യൂരിഫൈ ചെയ്തുകൊണ്ടിരിക്കും. ചിലർ പറഞ്ഞേക്കാം, കാരണം ഞാൻ അങ്ങനത്തെ ഒരു ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഭഗവാന്റെ വത്സര രൂപത്തിലൊക്കെ കാണാമെന്നൊക്കെ കഴിയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ആ പൊസിഷനിൽ ആവാത്തടത്തോളം കാലം നമ്മൾ എന്താണ്, അത് നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ വിഗ്രഹങ്ങളടക്കം വെച്ച് പൂജിക്കരുതെന്നാ പറയും, ബേസിക് ആയിട്ട് പറയും. നമുക്ക് അതിനുള്ള പവർ ആയിട്ടില്ല. അതിന് വെറും ഫോട്ടോസ് മാത്രം വെക്കാൻ പാടുന്ന പറയണം. നമ്മൾ ഫോട്ടോസ് വെക്കുന്നത് തന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിഷ്ഠകൾ ചെയ്തിട്ടുള്ള, ഇപ്പൊ നമ്മളെ ഓരോ ക്ഷേത്രങ്ങൾ ആ പ്രതിഷ്ഠയുടെ ഫോട്ടോ, അല്ലാണ്ട് വെറും ഡ്രോയിങ്സ് എന്നല്ല പറയുന്നത്. അപ്പൊ ആ പവർ അതിന് കിട്ടും. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിന്റെ പിറകിലുണ്ട്.
അപ്പൊ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ഇത്രേ ഉള്ളൂ. നമ്മൾ ഭഗവാന്റെ നാമം ഫസ്റ്റ് ജപിക്കാം. പൂജ സെക്കൻഡറി ആണ്. അതാണ് ഫസ്റ്റ്. നമ്മളെല്ലാവരും പൂജ ചെയ്യും, പക്ഷെ നാമം ജപിക്കില്ല. ബാക്കി അങ്ങനെ നമ്മളൊരു കൺസെപ്റ്റ്. പക്ഷെ അങ്ങനെയല്ല, ആദ്യം നാമം ജപിച്ചിട്ടാണ് പിന്നെ പൂജകൾ ചെയ്യണം. നമ്മളെല്ലാ പൂജ ചെയ്യുമ്പോഴും അത് നാമമാണ് ജപിച്ചിട്ടല്ലേ. എല്ലാവരും എല്ലാ പൂജകളും കണ്ടില്ല, നാമം ജപിക്കുന്നതോടാണ് പൂജകൾ ചെയ്യല്ലേ. അപ്പൊ അതിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് ആ നാമം. അത് നമ്മൾ മൈൻഡിൽ 100% ഫിറ്റ് ആവണം. അതാണ് ഇതിൽ ഏറ്റവും വലിയ. നാമം തന്നെയാണ് ഫൈനല്. പിന്നെ ബാക്കിയുള്ള കാര്യം നാമത്തിലേക്ക് നമ്മൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണത്. അതൊന്നും പറയില്ല. അതിന് എല്ലാ ധർമ്മങ്ങൾക്കും പരിത്യജിക്കാൻ പറ്റും നമ്മൾ അവിടേക്ക് എത്തും വരെ. അതേവരെ അതൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ അത് നാമം നമ്മൾ ചൊല്ലണം. പിന്നെ ഓരോ കാര്യങ്ങൾ അതെന്ന് പറഞ്ഞത് ഇപ്പൊ ഇത്രയും പറഞ്ഞപ്പോ ഇതുപോലെ ഇതല്ല. ഭക്തിരസാമൃത സിന്ധു പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞു തരുന്നുണ്ട്. കുറേ സ്റ്റെപ്പുകൾ, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ തെറ്റ്, എന്തൊക്കെ ശരി, ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്ത് ചെയ്യണം, ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്ത് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ എങ്ങനെ എന്തൊക്കെ ശുദ്ധീകരിക്കണം, നമ്മൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. അപ്പൊ ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞാണ്. അപ്പൊ ചിലര് അപ്പൊ നാളെ തൊട്ട് അങ്ങനെ വെച്ചാൽ ഭഗവാൻ അപ്പൊ നമ്മളെ ചോറും കാര്യം അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഒരുവിധം ലെവലിങ്ങിൽ എത്തിയതിന് ശേഷമേ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ട ആവശ്യമുള്ളൂ. അറ്റ്ലീസ്റ്റ് നമ്മൾ നാമം ജപിക്കണം. അതാണ് ഈ ഇതിൽ പറഞ്ഞു വരുന്നത് ബേസിക് ആയിട്ട്. അതായത് അപ്പൊ ഇന്ന് 2-3 ശ്ലോകം ആയുള്ളൂ. അതായത് 22 തൊട്ട് അതിൽ പറഞ്ഞത് ഈ അങ്ങനത്തെ ഉള്ള ആൾക്കാരെ, അതായത് ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. അത് സിമ്പിൾ ആയിട്ട് നമ്മളെ മൈൻഡിൽ വരുമ്പോൾ അറിയാൻ പറ്റും അല്ലെ. നമുക്ക് അവരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേപോലെ കാണേണ്ട അവസ്ഥയിലേക്ക് എത്തണം. അതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞു. എല്ലാവരും ഒരേപോലെ, കാരണം എല്ലാവരിലും ആ ഈശ്വര സാന്നിധ്യം അവർക്ക് കാണാൻ കഴിയും. ആ ലെവലിലേക്ക് ഉയരണം. അപ്പൊ അത് സാധാരണ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? സാധാരണ വ്യക്തികൾക്ക് അത് പറ്റില്ല. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാനിലേക്ക് പതുക്കെ നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രം നമുക്ക് പറ്റുള്ളൂ. അപ്പൊ അതിന്റെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇത് മിനിമം ആണ്. ഇതുപോലെ തന്നെ അനവധി കാര്യങ്ങളുണ്ട്. അപ്പൊ മിനിമം, അൾട്ടിമേറ്റ് മിനിമം പറഞ്ഞു വരുന്നത് നാമം ജപിക്കാം. അങ്ങനെ പറഞ്ഞിട്ട് ഈ അധ്യായം നിൽക്കുന്നത് അടുത്ത ശ്ലോകത്തിൽ. ഇതിൽ ഇത്രയും പറഞ്ഞാലും വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് അടുത്ത 15ലേക്ക് കടക്കാം അല്ലേ. ഹരേ കൃഷ്ണ. ഓക്കെ, 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം. ഇതിൽ ഞാൻ സോറി, ഇതിന്റെ സ്ലൈഡ്സ് വേറെ ആയിരിക്കും. ഞാൻ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. ഒരു സെക്കൻഡ് കേട്ടോ, ഞാനൊന്ന് ലോഡ് ചെയ്തോട്ടെ. ലോഡാൻ കുറച്ച് സമയം പിടിക്കുന്നുണ്ട്. എല്ലാരും ഉത്സവത്തിന് പോയിരുന്നോ? ഗുരുവായൂർ അമ്പലത്തില് അടുത്തുള്ള ഒരു ഗുരുവായൂർ ഏരിയയിലുള്ള ആരെങ്കിലും ഉണ്ട് നമ്മളെ ഗ്രൂപ്പിൽ? ഇതില് ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ആരും ഇല്ല അപ്പൊ ഗുരുവായൂർ ഏരിയയിലുള്ള ഒരു ഗുരുവായൂർ ഉത്സവങ്ങൾ നടക്കല്ലേ? ഒരു മാതാജി ഉണ്ടായിരുന്നു പ്രഭുജി. ആ മാതാജി ഇന്ന് വന്നിട്ടില്ല. റിസ്നി മാതാജി. ആ മാതാജി പോയിരുന്നു. ആ ശരി ശരി ശരി. ഹരേ കൃഷ്ണ. ചിലപ്പോ
പോയിട്ടുണ്ടാവും. ഓക്കെ. ഷെയർ ആയല്ലോ, വന്നാലല്ലേ? ഷെയറിൽ വന്നില്ല, സ്ലൈഡ് വരുന്നില്ല ഇപ്പൊ? വരുന്നുണ്ട്. വരുന്നുണ്ട്. വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഈ അധ്യായം 15 പുരുഷോത്തമ യോഗം. ഇപ്പൊ ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയ ലോകവും ഭൗതിക ലോകവും അതെങ്ങനെയാണെന്ന് അത് ഒന്നും കൂടി വിവരിക്കണം. എന്താണ് ആത്മീയ ലോകത്തിൽ കാണാൻ കഴിയുന്നത്, എന്താണ് ഭൗതിക ലോകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നത് വിവരിക്കുന്നതാണ്. അപ്പൊ അതില് ഫസ്റ്റ് ശ്ലോകം പറയണം. ശ്രീ ഭഗവാനുവാച ഊർത്തമൂലമതശാഖ അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാസ്തി യസ്യ പർണാനി യസ്തം വേദസ്യ വേദവിദേ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവൻ എത്ര? വേദജ്ഞൻ. അപ്പൊ ആദ്യത്തെ ഇതിനെ പറഞ്ഞു ശരിക്കും ആത്മീയതും അല്ലെങ്കിൽ ഭൗതികതയും തമ്മിലുള്ള ആ ഡിഫറൻസ് പറഞ്ഞു തരണം. അപ്പൊ ഇതില് ഈ സ്ലൈഡ് ശ്രദ്ധിച്ചാൽ അറിയാം. ഇതില് നമ്മള് ഇവിടെ താഴത്ത് കാണുമ്പോള് ഇപ്പൊ ഏറ്റവും മുകളിൽ ബ്രഹ്മാവ് ഇരിക്കുന്നുണ്ട് അല്ലെ? ബ്രഹ്മാവ് കാണുന്നില്ലേ ഫോട്ടോയില്? ബ്രഹ്മാവുണ്ട്. അതിന്റെ അതിമെന്ന് ഇങ്ങനെ വേരുകൾ ഇങ്ങനെ താഴത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അതിന് അശ്വത്ഥം എന്ന് പറഞ്ഞത്. വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും. അപ്പൊ വേരുകളെല്ലാം മേൽപോട്ട് പോയിട്ട് ശാഖകൾ കീഴ്പോട്ടും ഇങ്ങനെ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരത്തിനെ തല തിരിച്ച് നിർത്തിയാൽ എങ്ങനെയായിരിക്കും? അതാണ് ശരിക്കും ഭൗതിക ലോകം. അതാണ് ആ ഭൗതിക. അപ്പൊ തല തിരിച്ച് നിൽക്കുമ്പോൾ ഏറ്റവും വേരായിരിക്കും ഏറ്റവും മുകളിലല്ലേ? അതാണ് ബ്രഹ്മലോകം എന്ന് പറഞ്ഞത്. നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. അപ്പൊ ബ്രഹ്മലോകം എന്ന് പറഞ്ഞത് തലതിരിച്ച ലോകത്തിന്റെ ഏറ്റവും മുകളിലുള്ളത്. അതിന്റെ താഴെയാണ് എല്ലാ ഗ്രഹങ്ങളും വരുന്നത്. നമുക്കറിയാം ജനകലോകം, തപോലോകം, അതേപോലെ തന്നെ സ്വർഗ്ഗലോകം, അങ്ങനത്തെ ഭൂർലോകം ഒക്കെ വരുന്നത് ഇതിന്റെ താഴെയാണ്. അപ്പൊ ഇവിടെ കാണിക്കുമ്പോൾ ബ്രഹ്മലോകത്തിന്റെ താഴെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ദേവന്മാരെ ഫോട്ടോസ് ഒക്കെ കാണിച്ചിട്ടുണ്ടാവും അല്ലെ? ദേവന്മാരാണ് കാണിക്കുന്നത്. ഇവിടൊക്കെ ദേവന്മാരാണ്. അത് കഴിഞ്ഞിട്ട് 17 താഴെ ശ്രദ്ധിച്ചാലറിയാം, അവിടെയാണ് മനുഷ്യന്മാരെ കാണിച്ചിട്ടുള്ളത്. 17 താഴെയാണ് മൃഗങ്ങൾ. പിന്നെ 17 തന്നെയാണ് പാതാളം, അങ്ങനത്തെ നരക ലോകങ്ങൾ. അതായത് സുതളം, വിതളം, തലാതലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാതാളം വരെയുള്ള ലോകങ്ങൾ. അപ്പൊ നേരെ തിരിച്ച്. അപ്പൊ ഏറ്റവും മുകളിൽ ബ്രഹ്മാവ്, ആ താഴത്തേക്ക് വരുന്നതോറും ലാസ്റ്റ് പാതാളത്തിലേക്ക് വരും. ഇതാണ് ഭൗതിക ലോകം. ഇതിന്റെ കാരണം ഡിസയറിനോട് എഴുതിയിട്ടുണ്ട് അല്ലെ? ഇതിന്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹങ്ങളാണ് ഈ ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ വരാനുള്ള കാരണം. അതാണ് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ പറയണത് അക്ഷയമൊരശ്വ അതിന്റെ ഇലകളാണ് വേദമന്ത്രം. അപ്പൊ ഇതിൽ ഇലകൾ ഉണ്ട് അല്ലെ? ഇത് ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് ഇനി വൃക്ഷം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവനാണ് വേദജ്ഞൻ. അവന് കാര്യം മനസ്സിലാവണം. വൃക്ഷം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. അതാണ് വേദജ്ഞൻ എന്ന് പറയുന്നത്. വേദത്തെ അറിയുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഇതിൽ പറയുന്നത് ഇപ്പൊ നോക്കി കഴിഞ്ഞാൽ ഇതൊന്നും കൂടെ ക്ലിയർ ആയിട്ട് സ്ലൈഡിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഭൗതിക ലോകം ഉണ്ടാവും. മരം കാണിച്ചിരിക്കുന്നതാണ്. മരത്തിന് ഇപ്പൊ ഒരു ജലാശയത്തിൽ കാണുമ്പോൾ നമുക്കറിയാം നിഴൽ വരുന്ന പോലെ തന്നെ. അപ്പൊ മേൽ കീഴായി മറഞ്ഞ നിഴൽ. അപ്പൊ ഇവിടെ ഇതിന് അധ്യാത്മ ലോകം. ശരിക്കും ഒറിജിനൽ അധ്യാത്മ ലോകം. അതിന്റെ ഒരു റിഫ്ലക്ഷൻ മാത്രമുള്ളൂ ഭൗതിക ലോകം. അപ്പൊ അതാണ് ഭൗതിക ലോകം തല തിരിഞ്ഞ് അശ്വത്ഥമായി വിവരിച്ചിരിക്കുന്നത്. തല തിരിഞ്ഞ് അശ്വത്തിന്റെ, അതായത് അരയാലിന്റെ നേരെ ഓപ്പോസിറ്റ്, അത് തലതിരിച്ചാണ്. അതാണ് ശരിക്കും ഭൗതിക ലോകം എന്ന് പറഞ്ഞാണ്. എന്തിനാണ് മുഴുവൻ ഭൗതിക ലോകത്തും ഒരു അശ്വത്തോട് ഉപമിച്ചിരിക്കുന്നത്? ഫലോദിഷ്ട കർമ്മങ്ങൾ ഏർപ്പെടുന്നവനെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് നാശമില്ല. അതിരില്ലാത്ത ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്കായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പലതരം ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ? അപ്പൊ ഈ ആഗ്രഹങ്ങൾ നമ്മൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഒരു ശാഖയിൽ നിന്ന്, അതായത് ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിൽ, അല്ലെങ്കിൽ ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അതായത് ശരിക്കും നമ്മൾ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടുന്ന് ഈ ലോകത്തിൽ നിന്ന് ചിലപ്പോ ദേവനായിട്ടും ഉയരാം, ചിലപ്പോ എന്താണ് മൃഗമായിട്ടും താഴെ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും താഴ്ന്നു
ചെയ്തുകൊണ്ടിരിക്കുക. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് മാത്രമായിരിക്കും നമ്മളെ ലക്ഷ്യം. വേദമന്ത്രങ്ങളുടെ ലക്ഷ്യം എന്താണ്? ആത്മമായ ഉന്നതിയെ ലക്ഷ്യമാക്കുന്നു. അപ്പൊ വേദമന്ത്രങ്ങൾ, വേദജ്ഞന്റെ ലക്ഷ്യം അല്ലെങ്കിൽ വേദമന്ത്രങ്ങൾ പറയുമ്പോൾ ശരിക്കും നമുക്ക് ഉന്നതിയിലേക്ക് കടക്കണം. അതിനാണ് വേദമന്ത്രങ്ങൾ തന്നിട്ടുള്ളത്. നമ്മൾ അത് ഉപയോഗിച്ചിട്ട് അതിന് പറഞ്ഞ വേദമന്ത്രങ്ങളെ എല്ലാം ഉപയോഗിച്ച് ചവച്ചരച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ അത് വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ അതിന്റെ ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്നിട്ട് ആത്മീയ ലോകത്തിലേക്ക് കടക്കും. ഇപ്പൊ ഇവിടെ പറയുന്ന ഈ ലൈൻ ഉണ്ടല്ലോ, അതിനെ ശരിക്കും പറയും വിരജാനദി. നമ്മൾ ആത്മീയ ആ ലെവലിൽ പറയുമ്പോൾ ആ വിരജാനദി കഴിഞ്ഞാലേ മാത്രമേ നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് കടക്കുള്ളൂ എന്ന് പറയാം. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഒരു ലൈനാണ് ശരി. അത് വിരജാമാരെ ഇപ്പുറത്താണ് ശരിക്കും ഭൗതിക ലോകം, അപ്പുറത്താണ് ആത്മീയ ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഈ മായാവൃക്ഷത്തെ എന്തുകൊണ്ടറിയണം? അനിശ്ചരമാണെന്ന് പറയപ്പെടുമ്പോൾ ഈ മായാവൃക്ഷത്തെ അറിയാൻ കഴിഞ്ഞാൽ വിരക്തിയുടെ വാൾ ഉപയോഗിച്ച് മനുഷ്യൻ അതിനെ നിന്ന് മുക്തനാകണം. ഈ വൃക്ഷം എന്താണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലായി കഴിഞ്ഞാൽ ഈ വൃക്ഷത്തെ നമ്മൾ മുറിച്ചു കളയണം. അതായത് ഭൗതികതയെ നമ്മൾ മുറിച്ചു കളഞ്ഞാലേ നമുക്ക് ആ മോചനം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അതാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം. അധശ്ചേയൂർത്തം പ്രസക്തസ്തസ്യ ശാഖാ ഗുണപ്രവൃത്ത വിഷയ പ്രവാല അധശ്ച മൂലാനസൻ അസന്തദാനി കാർമാനുബന്ധിനി മനുഷ്യലോക. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ താഴ്പോട്ട്, ഈ ശാഖകൾ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളെ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ചില്ലകൾ. അപ്പൊ ഇവിടെ ഇത് പറയുന്ന ഒന്നും കൂടെ അതിനെ പറ്റി പറയണേ. നമ്മളെ ഭൗതിക ത്രിഗുണങ്ങളാൽ നമുക്ക് ഭൗതിക പ്രകൃതിയിൽ ത്രിഗുണങ്ങൾ ഉണ്ടല്ലേ, ആ ത്രിഗുണങ്ങളാണ് എന്തിന് ഈ ചില്ലകളെ പരിപോഷിപ്പിക്കും എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വേരിനെ വേര് പരിപോഷിച്ചു കഴിഞ്ഞാലല്ലേ വൃക്ഷം വലുതാവുള്ളൂ. അപ്പൊ നമ്മളെ ആഗ്രഹം വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ എന്താണ് ഈ ഭൗതിക ലോകത്തിൽ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യത കൂടിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഈ വൃക്ഷത്തിന് തഴകീഴായി ഇറങ്ങുന്ന വേരുകളുണ്ട്. മനുഷ്യ സമൂഹത്തിന്റെ ബലധിഷ്ഠ കർമ്മങ്ങളാണ് ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇതിന് വേരുകളുണ്ട്. ഈ വേരുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, കർമ്മബലങ്ങൾ. അപ്പൊ കർമ്മബലങ്ങൾ കൂടുന്നതിനനുസരിച്ച് നമ്മൾ എന്താണ് നമ്മളെ ഈ വേര് ഉറച്ചുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ വേര് ഉറച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ വീണ്ടും തളച്ചപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ എത്ര അധികം നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം, ബലോധിഷ്ഠമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം, അതിനനുസരിച്ച് നമ്മൾ ഭൗതിക പ്രകൃതിയിൽ വീണ്ടും നമ്മൾ അവിടെ മുറുക്കി അവിടെ പെട്ടുകൊണ്ടിരിക്കുന്ന പറയുന്നത്. അത്രയും സ്ട്രോങ് ആയിക്കൊണ്ട്. അതിനൊരു ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മരത്തിനെ വെച്ച് പറഞ്ഞു തരുന്ന ഉദാഹരണം അത്. അടുത്ത ശ്ലോകം. നാരൂപമസ്യേഹ തപോപലഭ്യതേ നാതോ നാഛാദിർനാച സംവൃത്തിഷ്ഠ അശ്വത്മേനം സുവരിരൂഢമൂലം അസംക്തശസ്ത്രേണ ദൃഢേന ചിത്വാ തത്പദം തത്പരിമാർഗദത്യവ്യം യസ്മിൻ ഗദാന നിവർത്തന്തി ഭൂയ തമേവ ജാത്യം പുരുഷ പ്രപത്തേ യത്പ്രവർത്തി പ്രസദ്യ പുരാണീ. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചു വരുന്ന ഈ വൃക്ഷത്തിന്റെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാവുന്ന ആയുധത്താൽ തേജിത്തി കളയണം. എന്നാൽ എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ല. ആ ദിവ്യപദം പോകി സ്മരണാതീത കാലം മുതലേക്കുള്ള എല്ലാറ്റിന്റെ ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. ഇപ്പൊ ഇതെല്ലാതും അൾട്ടിമേറ്റ് പറഞ്ഞു വരുന്ന എല്ലാ കാര്യം ആ ഭക്തി തന്നെയാണ്. അതാണ് ഭഗവീത എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് ഭഗവാനെയാണ് അല്ലെ. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ ഭക്തിയാ വരാം. ഭക്തി തന്നെയാണ് നമ്മൾ എല്ലാ കാര്യത്തിനും. അതായത് എല്ലാതും ആ പരമപുരുഷന് നമ്മൾ സമർപ്പിച്ചാൽ കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അൾട്ടിമേറ്റ് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് പുറത്ത് കളയാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് പറഞ്ഞ് വേരുറച്ച വൃക്ഷത്തെ നമ്മൾ ദൃഢനിശ്ചയമുള്ള ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം. ആ ദൃഢദിശ നമ്മൾ എടുത്താൽ ഭൗതിക പ്രകൃതി നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള മൈൻഡ് സെറ്റ് നമ്മൾ ഉണ്ടായിരിക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് പരമപുരുഷനെ പ്രാപിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ശാഖപടലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന കൊണ്ട് വൃക്ഷത്തിന്റെ വിസ്തൃതി എത്രയെന്നോ മൂലം എവിടെയൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിലും കാരണം നമ്മൾ കണ്ടെത്തണം. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഈ വൃക്ഷത്തിന്റെ ഈ ശാഖ താഴത്തുള്ള തലതിരിഞ്ഞ വൃക്ഷത്തിന് നമ്മളിങ്ങനെ കുടുങ്ങിക്കിടക്കണം എന്നാ പറയുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇത് എത്ര വലിപ്പം ഉണ്ടെന്ന് എത്ര ചെറുതുണ്ടെന്ന് അറിയില്ല. കാരണം നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യും, ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് ഇങ്ങനെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മളെ ബലം നമുക്ക് എത്ര ആഗ്രഹങ്ങൾ കൂടുന്നു അതിനനുസരിച്ച് ഈ മരത്തിന്റെ
ശക്തി കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. എന്നിരുന്നാലും നമ്മൾ ഇതിന്റെ മൂലസ്ഥാനം എവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന് ആരംഭമാകുന്ന പരമദിവത്വം പുരുഷനിൽ ആരാഞ്ഞറിയാൻ അതറിഞ്ഞ ഒരാൾക്ക് ഈ മായമായ നിഴലിനോട് ആസക്തി ഉണ്ടാകില്ല. അപ്പൊ ഈ വൃക്ഷം എന്താണെന്ന് മനസ്സിലാക്കിയ വ്യക്തിക്ക് പിന്നെ നമുക്കറിയാം വൃക്ഷം എന്ന് പറയുന്നത് അധ്യാത്മ ലോകത്തിന്റെ ഒരു പകർപ്പാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് പിന്നെ ഈ നിഴലിനോട് ഈ ഭൗതികത്തിനോട് ആഗ്രഹം ഉണ്ടാവില്ല. ഇതൊരു നിഴൽ മാത്രമാണ് എന്നൊരു ചിന്താഗതി ശരിക്കും മനസ്സിലാവും. അതാണ് നമ്മളെ ബാധിക്കാത്ത കാര്യം. ഞാൻ പറഞ്ഞില്ലേ, ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞ് നമ്മളെ ബാധിക്കാത്ത ഒരു കാര്യമാണ് ശരി. ഭൗതിക പ്രകൃതിയിൽ എന്ത് നടന്നാലും അതുകൊണ്ടാണ് അതിനെ നിഴലിന് ഇപ്പൊ എന്ത് ചെയ്താൽ നമുക്ക് നിഴലിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. അപ്പൊ അതിൽ നിഴലിനെ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊന്നും കൂടെ ശരിക്കും ഇതൊക്കെ പറയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകം എന്ന് പറയുന്നത് ബേസിക് ആയിട്ട് ഒന്നുമില്ല എന്ന് പറയണതാണ് ശരിക്കും കറക്റ്റ് ആയിട്ട്. കാരണം നമ്മളെ ഉള്ളിലേക്ക് അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയുന്ന പല ശ്ലോകങ്ങളും ഈവൻ പല അധ്യായങ്ങളും അതിനു വേണ്ടി മാത്രമാണ്. കാരണം ഭൗതിക ലോകമല്ല നമ്മുടെ ലോകം ആത്മീയ ലോകമാണ്. നമ്മളിവിടെ ടെമ്പററി ആയിട്ട് വന്നിട്ടുള്ള, നമ്മൾ എങ്ങനെയോ വന്ന് പെട്ടിട്ടുള്ളതാണ് എന്ന് പറഞ്ഞാണിത്. ഇപ്പൊ അഹം സർവസ്യ പ്രഭവ, ഞാനാണ് എല്ലാറ്റിന്റെ പ്രഭവ സ്ഥാനം. അത് എപ്പോഴും നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നാൽ അവിടെ ചെന്നാൽ മാത്രമേ നമുക്ക് തിരിച്ചു വരവില്ലാത്തതുള്ളൂ. അടുത്ത ശ്ലോകം. നിർമാന മോഹാജിത സംഗദോഷ അത്യാത്മനിത്യ വിനിവൃത്ത കാമാദി ദ്വന്ദ്വിമുക്ത സുഖദുക്ത സംജർ ഗച്ഛന്ത്യ മൂഢപദമവ്യയം തത്. വിദ്യാഭിമാനം, മായാമോഹം, ദുസ്സർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ബൗദ്ധ തൃഷ്ണയിൽപ്പെടാതെ സനാതനത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിപ്രാപ്തിയാകാതെ പരംപുരുഷനെ സ്വയം സമർപ്പിക്കുന്ന എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ആ ശാശ്വതമായ സാമ്രാജ്യം പ്രാപിക്കും. ഇതൊക്കെ അത് തന്നെയാണ്. കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പോലെ തന്നെയാണ് ഈ അദ്ദേഹത്തിലും വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മൾ കളയണം. നിത്യമായിട്ട് അഭിമാനം, ഞാനാണ്, എനിക്കാണ് എല്ലാതും, നിത്യമായ മോഹം, ദുർസംഗം, ഇതൊക്കെ നമ്മൾ മാറ്റണം. എന്നാലേ നമുക്ക് ശാശ്വതമായിട്ടുള്ള സാമ്രാജ്യം നമുക്ക് ചെയ്യാൻ കിട്ടും. അത് കാരണം എന്ന് വെച്ചാൽ നമ്മളെ ചിന്താഗതി എന്ന് പറഞ്ഞ ഭൗതിക ലോകത്തിൽ നമ്മൾ വരുമ്പോഴാണ് പ്രകൃതിക്ക് ഈശ്വരൻ താനാണെന്നുള്ള ഗർവ് വെച്ച് പുലർത്തുന്ന ബദ്ധജീവ ഭഗവത് പാത്രങ്ങൾ സ്വയം സമർപ്പിക്കാൻ പ്രയാസപ്പെടും. കാരണം നമ്മൾ എല്ലാവരും ചിന്തിക്കണം എന്താണ്, ജനറൽ ആയിട്ട് നമ്മൾ പറയും നമ്മളെ മനസ്സിന്റെ ഉള്ളിൽ എല്ലാവരും ഉള്ളിലുള്ളതാണ് എല്ലാവരും എന്നെ സ്നേഹിക്കണം അല്ലെ, ഞാൻ പറഞ്ഞത് കേൾക്കണം അല്ലെ, എനിക്കാണ് എന്റെ സുഖ സൗകര്യങ്ങളാണ് എനിക്ക് വലുത് എന്നുള്ള ചിന്താഗതി ആയിരിക്കും എല്ലാവർക്കും ഉള്ളത്. അത് അങ്ങനെ നമ്മുടെ മൈൻഡിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവാനെ സമർപ്പിക്കാനുള്ള കഴിവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന പറയണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതിന്, എന്താണ് തൻ്റേതെന്നും തൻ്റേതല്ലാത്തതുമായുള്ള അറിവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ, വസ്തുക്കൾ അതേപടി അറിയാൻ കഴിഞ്ഞാൽ സന്തോഷ സന്താപങ്ങൾ സുഖദുഃഖങ്ങൾ ആദിയായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയും. എനിക്ക് എന്താണ് ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ളത് എന്നുള്ള സത്യം, അതായത് തൻ്റേതും എന്റേതല്ലാത്തെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു നമ്മളേതായത് ഈ ലോകത്തിൽ ഒന്നുമില്ല അല്ലെ. എൻ്റെ പറയും നമ്മളെല്ലാം എന്തെന്നുള്ളത് നമ്മളെ ശരീരം ഭഗവാന്റെയാണ്, അത് പഞ്ചഭൂത നിർമ്മതാണ്, നമ്മുടെ ആത്മാവെന്ന് പറഞ്ഞ ഭഗവാൻ. അപ്പൊ ആ ഒരു സത്യം നമ്മൾ എന്ന് തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ മാത്രം നമ്മൾ ഈ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് മുന്നിലേക്ക് പോകാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. ഓക്കെ, ആറാമത്തെ ശ്ലോകം. ന തദ്ദാസയതേ സൂര്യ ന ശശാങ്കോ ന പാവക യദ്ഗതോ ന നിവർത്തന്തേ തദാത്മാ പരമം മമ. പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്ത് തിരിച്ചു വരില്ല. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കും. ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു വരില്ല എന്ന് ഭഗവാൻ കൺഫേം പറഞ്ഞു തരുന്നു. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞോന്നറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഇത് പറയുന്നുണ്ടല്ലോ, സൃഷ്ടി സ്ഥിതി സംഹാരം അല്ലെ, ലാസ്റ്റ് മഹാപ്രളയം വരും, എല്ലാവരും നശിച്ചു പോകും. അപ്പൊ അപ്പൊ അവിടെ എന്താ സംഭവിക്കുക, അതിനെപ്പറ്റി ഒന്ന് ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഇതിൽ പറയുന്നുണ്ട് അവിടെ ചെന്നവർ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. നമുക്കറിയാം സൃഷ്ടി സ്ഥിതി പ്രളയം അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം അല്ലെ. എന്താ പറയാ പറയുന്നത്, ഓരോ ഗ്രഹങ്ങൾ, അതായത് എന്താ പറയാ, ഭഗവാന്റെ സൃഷ്ടിക്കുമല്ലോ, ഓരോ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുമല്ലോ. ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്
ഭഗവാന്റെ രൂപങ്ങളിൽ നിന്നാണല്ലോ ബ്രഹ്മാണ്ടങ്ങൾ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ശ്വസിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ബ്രഹ്മാണ്ടങ്ങൾ ശ്വസിക്കുന്ന സമയത്ത് ശ്വസിച്ച് അതായത് ഉള്ളിലേക്ക് എടുക്കുമ്പോ പുറത്തേക്ക് ബ്രഹ്മാണ്ടങ്ങൾ മുഴുവൻ നശിച്ചു പോകും. പുറത്തേക്ക് ശ്വാസം വിടുമ്പോൾ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് ചെയ്യാം. അപ്പൊ അത് രോമകൂപങ്ങളിൽ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങൾ വരുന്നത്. അപ്പൊ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ല. അപ്പൊ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ജീവാത്മാവിന്റെ പൊസിഷൻ എവിടെയായിരിക്കുന്നു? ജീവാത്മാവ് കാരണം നമ്മൾ സൃഷ്ടിയുള്ള സമയത്ത് നമ്മൾ ഇവിടെ ആയിരിക്കും അല്ലെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രളയ സമയത്ത് ഭഗവാനിലായിരിക്കും അല്ലെ. അത് കഴിഞ്ഞ് വീണ്ടും സൃഷ്ടി വരുമ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങോട്ട് പോരും അല്ലെ. അപ്പൊ മുക്താത്മാക്കൾ എവിടെയായിരിക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ബീജരൂപത്തിൽ ഭഗവാൻ സൂക്ഷിക്കുന്നു, അങ്ങനെയാണോ? എങ്ങനെയൊന്നുകൂടെ പറഞ്ഞ മാതാജി. ഈ മറ്റേ സംഹരിക്കുമ്പോ ആത്മാക്കളെ ബീജരൂപത്തില് ഭഗവാൻ നല്ല ബീജങ്ങളെ എല്ലാം കളക്ട് ചെയ്ത് അത് സൂക്ഷിക്കും. പിന്നെ അടുത്ത സൃഷ്ടിയുടെ സമയത്ത് അത് വീണ്ടും അത് പുനർജനിക്കും, അങ്ങനെയാണോ? അപ്പൊ ഇവിടെ പറഞ്ഞ അവിടെ ചെന്നെത്തിയാൽ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരവില്ല എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഭഗവാനിലോട്ട് ഭഗവാനായി മാറും. ഭഗവാന്റെ ആത്മാവും നമ്മുടെ ആത്മാവും ഒന്നാണ്. അപ്പൊ അത് ഭഗവാനിലോട്ട് കൂടിച്ചേരും. ഇല്ല, ഭഗവാന്റെ ആത്മാവായിട്ട് നമ്മൾ ഒരിക്കലും കൂടിച്ചേരില്ല. കൂടിച്ചേരില്ല. പരമാത്മാവും ഒരു വ്യക്തി പൂർണ്ണനായി കഴിഞ്ഞാൽ പിന്നെ ജന്മമില്ലല്ലോ. അപ്പൊ ഭഗവാൻ ജന്മില്ല. പക്ഷെ ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ അവിടെ തന്നെ 4 തരം മുക്തികൾ പറ്റി പറഞ്ഞു. 5 തരം മുക്തികൾ പറയുന്നുണ്ടല്ലോ. ഒന്ന് സായുജ്യം, ഒന്ന് സാമീപ്യം, സാരൂപ്യം, ശ്രാഷ്ട്യം എന്ന് പറയുന്നില്ല. നമ്മള് അവിടെ ചെല്ലുമ്പോ ഭഗവാന്റെ രൂപം കിട്ടാം, അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിൽ ചെത്താം, അല്ലെങ്കിൽ ഇത് പറയാം ഭഗവാന്റെ അതേ ഗുണങ്ങൾ നമുക്ക് ലഭിക്കാം, അല്ലെങ്കിൽ ആ ബ്രഹ്മത്തിൽ ചെന്ന് നമുക്ക് സായുജ്യ മുക്തി ലഭിക്കാം. അപ്പൊ സായുജ്യം, സാരൂപ്യം, സാലോക്യം, ശ്രാഷ്ട്യം, അങ്ങനെ 5 തരം മുക്തികൾ പറയുന്നുണ്ട്. അപ്പൊ അതിലൊന്നായിട്ട് നമ്മൾ അവിടെ സംഭവിക്കും. അപ്പൊ എന്ത് തരുന്നാലും അത് ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു അല്ലെ. അപ്പൊ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് റിട്ടേൺ ഇല്ല നമ്മള്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോരും. അതാണ് 2 തരം ആത്മാക്കളെ പറ്റി പറഞ്ഞ, ഒന്ന് മുക്താത്മാക്കളും ഒന്ന് ബദ്ധാത്മാക്കളും. ബദ്ധാത്മാക്കള് ഭൗതിക ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. സൃഷ്ടിസ്ഥിതി സംഹാരത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതായത് നമ്മളിപ്പോ നമ്മളെ കാര്യം തന്നെ എടുക്കാം. നമ്മളിപ്പോ ഭൗതിക ലോകത്തിൽ നിൽക്കണം. സംഹാരം വരുന്ന സമയത്ത് നമ്മൾ നേരിട്ട് പ്രളയണം, എല്ലാം കഴിയണം, കംപ്ലീറ്റ് നശിച്ചു പോകണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ ജീവാത്മാക്കള് ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനിൽ ചെന്ന് ശരണം പ്രാപിക്കും, അവിടെ ചെല്ലും. അത് കഴിഞ്ഞിട്ട് വീണ്ടും സൃഷ്ടി വരുമ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ പോരും. നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മളെ കർമ്മങ്ങളൊക്കെ അതനുസരിച്ച് ടെമ്പററി ആയിട്ട് നമ്മൾ അവിടെ സ്റ്റോർ ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. വീണ്ടും നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് വീണ്ടും നമ്മളെ പരിപാടികൾ നമ്മൾ ഇങ്ങനെ തന്നെ വീണ്ടും ഈ ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഇങ്ങനെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ മുക്തമായ ആത്മാക്കൾ ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ബാധകമല്ല. അതാണ് പറഞ്ഞത്. അത് കാരണം കൊണ്ടാണ് പറയുന്നത് ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരവില്ല. ഭഗവാന്റെ ആ വാസസ്ഥാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അവിടേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാലേ, അതായത് ഭഗവാന്റെ ആയ ശക്തിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച്. മറ്റേന്ന് പറഞ്ഞ ഒരു ടെമ്പററി ഷെൽട്ടറാണ്, പെർമനന്റ് അല്ല അത്. ഏത് നമ്മളെ ബദ്ധാത്മാക്കളെ സംബന്ധിച്ച് മനസ്സിലായോ? മനസ്സിലായി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് പറഞ്ഞത്, അവിടെ എന്റെ വാസസ്ഥാനത്ത് സൂര്യചന്ദ്രമയോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല എന്ന് പറയുന്നത്. അവിടെ ആ ഭഗവാന്റെ അവിടെ വെളിച്ചം വീശാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ഭഗവാന്റെ തന്നെ പ്രകാശം ഉണ്ട്. അപ്പൊ അവിടെ പിന്നെ പ്രത്യേകിച്ച് ലൈറ്റിന്റെ ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ ഇരുട്ടാണ്. അത് നമ്മൾ പറഞ്ഞത് തമസോമ ജ്യോതിർഗമയ, നമ്മൾ ഈ ഇരുട്ടാണ്, ഭൗതിക ലോകം എന്ന് പറഞ്ഞ ഇരുട്ടാണ്. അതിൽ നിന്ന് നമ്മൾ വെളിച്ചത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത് എന്നാണ് പറഞ്ഞത്. അത് പല രീതിയിലും അതിനെ വ്യാഖ്യാനിക്കും. ജ്ഞാനെന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാൻ ജ്ഞാനത്തിലേക്ക്, അതായത് അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് എന്നൊക്കെയാണ് നമുക്ക് അതിനെ തിരിക്കാം. മനസ്സിലായി? അപ്പൊ പറഞ്ഞു പറഞ്ഞത്രയുള്ള അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരില്ല. അപ്പൊ അവിടെ സൂര്യചന്ദ്രന്മാരെ ആവശ്യമില്ല. ഭൗതിക ലോകത്താണ് സൂര്യചന്ദ്രന്മാർ ഉള്ളത്. പിന്നെ പരമവ്യോമത്തെ പറ്റി പറയുന്നുണ്ട്. പരമവ്യോമത്തെ ഭഗവാന്റെ ലോകം എന്ന് പറയുമ്പോൾ പരമവ്യോമത്തിൽ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ്. അവിടെ പല ഗ്രഹങ്ങളുണ്ട്. നമ്മൾ ആത്മീയ ലോകം, ഭൗതിക ലോകത്തിൽ നമുക്ക് അറിയാം പല ഗ്രഹങ്ങളും പല കാര്യങ്ങളും ബ്രഹ്മാണ്ടങ്ങളും ഒക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ ലോകത്തില് വൈകുണ്ഠങ്ങളുണ്ട്, അനവധി വൈകുണ്ഠങ്ങളുണ്ട്. ആ വൈകുണ്ഠങ്ങളെല്ലാതും എന്താണ് ജ്വലിച്ചുകൊണ്ടിരിക്കും. ആ ജ്വലിക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രകാശം തന്നെയാണ്. അതായത് പരമഭൗമമായ ഭഗവാന്റെ പ്രകാശം തന്നെയാണ് അതിന്റെ കാരണം. ഇതാണ് ബ്രഹ്മജ്യോതിസ് എന്ന് പറഞ്ഞത്. അപ്പൊ അതായത്
ഈ വൈകുണ്ഠ ഗ്രഹങ്ങളും കൂടി ഒന്നിച്ചിനാണ് നമ്മൾ കാണുന്നത് തന്നെ. അത് ഭഗവാന്റെ ലോകം അല്ലെങ്കിൽ പറയല് ബ്രഹ്മജ്യോതി എന്ന് പറയുമ്പോ ഇതിൽ വൈകുണ്ഠ ലോകങ്ങളും ഉണ്ട്. അത്രയും വലിയൊരു ലോകമാണ്. നമ്മൾ ഫസ്റ്റ് സാക്ഷാത്കാരത്തില് നമുക്ക് ആ ജ്യോതി മാത്രം മനസ്സിലാവും. പക്ഷെ അതിൻ്റെ ഉള്ളില് അനവധി വൈകുണ്ഠ ഗ്രഹങ്ങളുണ്ട് എന്നാ പറയണത്. ഇത് ബ്രഹ്മജ്യോതി, ആ ബ്രഹ്മജ്യോതി എന്ന് പറയും. വാസ്തവത്തിൽ ഇത് പ്രഭാപുരം പൊഴിയുന്നത് കൃഷ്ണന്റെ ലോകം എന്ന ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. അപ്പൊ ഇതിൽ വരുന്ന ഈ വൈകുണ്ഠ ഗ്രഹങ്ങളിലേക്ക് വരുന്ന എല്ലാ പ്രകാശങ്ങളും വരുന്നത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എന്ന ധാമ്യത്തിൽ നിന്നാണ് ഇതൊക്കെ വരുന്ന പറയുന്നത്. ഒരു പ്രഭാപുരത്തിൽ ഒരു ഭാഗം മഹത്തത്വം എന്ന ഭൗതിക പ്രപഞ്ചത്തിന് ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഈ ഭൗതിക പ്രപഞ്ചം, അതായത് നമ്മളിപ്പോ പറയണത് അനന്തകോടി ബ്രഹ്മാണ്ട നായകൻ, അല്ലെങ്കിൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ, അനന്തകോടി ഉണ്ടല്ലോ, അതല്ലാതും ഒരു പറയണത് മഹത്തത്വം എന്ന് പറഞ്ഞ ഭൗതിക പ്രപഞ്ചത്തിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഭഗവാന്റെ ലോകം കഴിഞ്ഞിട്ട് ഭൗതിക ലോകത്തിന്റെ ഒരു ചുറ്റും, അപ്പൊ അവിടെ ഇരുട്ടായിരിക്കും, മനസ്സിലായോ? ഇവിടുന്ന് ആ പ്രകാശം കൊണ്ട് കടക്കില്ല. കാരണം ഇത് ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ഇരുട്ടിനുള്ളിലാണ് ഇതൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത് കാരണം ഭഗവാന്റെ പ്രകാശം നമ്മളിൽ വരാത്തതും, ഇവിടെ ഇരുട്ടിനെ കണ്ണ് കാണാൻ വേണ്ടിയാണ് നമുക്ക് സൂര്യപ്രകാശം നമുക്ക് തന്നിട്ടുള്ളൂ. പക്ഷെ ഇതിന് നമുക്ക് കടന്നു കഴിഞ്ഞാൽ, അതിനെ കടക്കാൻ വേണ്ടിയാണ് നമുക്ക് ബുദ്ധിമുട്ട്. ഇത് ഈ ഭൗതിക പ്രകൃതി കടന്നു കഴിഞ്ഞാൽ അവിടെ പ്രകാശമാനമായിരിക്കും. അതാണ് ശരിക്കും ആ സാക്ഷാത്കാരം, ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ. അവർക്ക് കടന്നു, അതാണ് പറഞ്ഞു ത്രികോണങ്ങളിൽ അതീതരായിട്ടുള്ളവർക്ക് ത്രികോണങ്ങൾ മാറിയിട്ടുള്ള, അതായത് ഭൗതിക പ്രകൃതിന് കടന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ബ്രഹ്മസാക്ഷാത്കാരം ആയിക്കഴിഞ്ഞെന്ന് പറയുന്നത്. കാരണം ആ വെളിച്ചം കാണുന്നവര്, അതേവരെ വെളിച്ചമില്ല, ഇരുട്ട് തന്നെ ആയിരിക്കും. വെളിച്ചത്തിലേക്ക് അവര് കടക്കും. പിന്നെ വെളിച്ചത്തിലേക്ക് കടന്ന് പിന്നെ നമ്മൾ നടന്നു പോകുമ്പോഴാണ് അതില് പരമാത്മാവ് സാക്ഷാത്കാരവും ഭഗവാൻ സാക്ഷാത്കാരവും ഒക്കെ ഇല്ല. അതിൻ്റെ ഉള്ളിലേക്ക് കടക്കണം നമ്മള്. പിന്നെ വെട്ടിത്തിളങ്ങുന്ന ഭൂരിഭാഗം വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ആധ്യാത്മിക ലോകങ്ങളാണ്. ലോകമല്ല പറഞ്ഞ, അനേകം ലോകങ്ങളുണ്ട്, വൈകുണ്ഠ ഗ്രഹങ്ങൾ. അങ്ങനെ അനവധി വൈകുണ്ഠം. അപ്പൊ അതിന് പറഞ്ഞ ഓരോ വൈകുണ്ഠത്തിനും ഓരോ ഗ്രഹനാഥന്മാരുണ്ടെന്ന് പറയുന്നത്. ആ നാഥന്മാരെല്ലാതും ഭഗവാന്റെ ചതുർഭുജ രൂപം തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ അതിന് അങ്ങനെ ഭഗവാന്റെ അവിടെ അതിന് പകരം നമുക്ക് ആത്മീയമായിട്ട് നമ്മൾ ഉയർന്ന് നമ്മളെ മുക്താത്മാക്കൾ എന്ന് പറയുമ്പോൾ അവിടെ ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, ഭഗവാന്റെ സാരൂപ്യം എന്ന് പറഞ്ഞത് ഭഗവാന്റെ പോലെ തന്നെ വൈകുണ്ഠ ഗ്രഹങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടത്തെ ആ ഗ്രഹനാഥൻ എങ്ങനെയാണ് അതിനനുസരിച്ചുള്ള ശരീരമായിരിക്കും നമുക്ക് ലഭിക്കുക. അതേപോലെ തന്നെ തോന്നും. നമ്മളെ ചതുർഭുജ രൂപം തന്നെ ആയിരിക്കും, ഭഗവാനെ പോലെ തന്നെ നമുക്ക് ആയിരിക്കും. അതാണ് പറഞ്ഞത്. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉണ്ട് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. അവിടെ ഭഗവാൻ ഇരിക്കുന്ന ആ ധാമം എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനം. അപ്പൊ അതിന്റെ ഒരു ജനറൽ വ്യൂ അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രകാശത്തിന്റെ ഉള്ളിൽ തന്നെ അനവധി, ബ്രഹ്മം എന്ന് പറയുന്നതിൽ തന്നെ അനവധി വൈകുണ്ഠ ഗ്രഹങ്ങളുണ്ട്. ആ വൈകുണ്ഠ ഗ്രഹങ്ങളെല്ലാം സ്വയം ജ്വലിക്കാൻ കാരണം അതിന്റെ പിറമേൽ ഗോലോക വൃന്ദാവനം എന്ന് ഭഗവാന്റെ ആ ശക്തിയാണ് ഇതിന്റെ എല്ലാത്തിനും ചെല്ലും. നമുക്ക് എന്തുകൊണ്ട് ഇവിടെ ഇരുട്ടെന്ന് പറഞ്ഞാൽ മഹത്തത്വം അറിഞ്ഞ ശക്തി കൊണ്ട് അത് ഈ പ്രകാശത്തെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന ആരുകൊണ്ട് നമ്മൾ ഭൗതിക ലോകത്തിൽ ഇരുട്ടായിരിക്കും. അപ്പൊ ആ ഇരുട്ടിന് വേണ്ടി, ആ ഇരുട്ട് മാറ്റാൻ വേണ്ടിയാണ് സൂര്യചന്ദ്രന്മാർ ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, കാരണം ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എത്തുന്നതോടുകൂടി നമുക്കായ ശക്തി മനസ്സിലാവും. അവിടെ നമുക്ക് കംപ്ലീറ്റ് വെളിച്ചം കിട്ടും. അപ്പൊ എന്താണ്, ഭൗതിക ലോകത്തിൽ നമുക്ക് കടക്കണം. അപ്പൊ ആ ലൈന് എന്ന് പറയാ വിരജാനദി ക്രോസ് ചെയ്യണമെന്നാ പറയാ. കാരണം ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കണമെങ്കിൽ. അടുത്ത ശ്ലോകം. മമേവ വിശ്വജീവലോക ജീവഭൂത സനാതന മനഃഷ്ഠേന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തുകൾ. ബദ്ധമായ ജീവിതം നയിക്കുവാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഈ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കണം, എന്റെ ശാശ്വതമായ അംശങ്ങളാണ്. അപ്പൊ ഭഗവാൻ ശാശ്വതം, എപ്പോഴും നില. അപ്പൊ നമുക്ക് മരണമില്ല, ശാശ്വതം ഭഗവാനെ പോലെ തന്നെയാണ് നമ്മള്. അപ്പൊ അതാണ്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ പോലെയുള്ള എല്ലാ ശക്തികളും നമുക്കുണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ എല്ലാ രസങ്ങളും നമ്മളിലുണ്ട്. അപ്പൊ അതിന് ഭഗവാന്റെ തുല്യമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാതും അതെ അംശമാണെന്ന് മാത്രം ഡിഫറൻസ് ഉള്ളൂ. ബാക്കി എല്ലാതും നമുക്ക്. അപ്പൊ നമുക്ക് എന്തും നേടിയെടുക്കാൻ കഴിവുണ്ട്, കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ ഈ ഒരു ഒറ്റ പോയിന്റിൽ തന്നെ അനവധി ആൻസർ നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലം മമ വൈശ്യ ജീവലോക ജീവഭൂത സനാതന. അപ്പൊ നമ്മൾ എന്താണ് ഇത് നമ്മൾ അറിയാണ്ട്, നമ്മൾക്ക് ഇത്രയും പവർ ഉണ്ടെന്ന് നമ്മൾ അറിയാണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ബദ്ധ ജീവിതത്തില് നമ്മൾ 6 ഇന്ദ്രിയങ്ങൾ, നമ്മൾ 5 ഇന്ദ്രിയത്തിന് 6ാമത്തെ ഇന്ദ്രിയം എന്ന്
പറയുന്നത് മനസ്സാണ് അല്ലെ. സിക്സ് സെൻസ് എന്ന് പറയുന്നത് ആ മനസ്സ് ഉൾപ്പെടെ എന്ന് പറയുന്നത് ആ 6 ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് നമ്മൾ ഈ ബദ്ധജീവിതത്തിൽ കടന്ന് പറയുന്നത് അത് നല്ലൊരു പയ്യനായിരുന്നു, പക്ഷെ അവനെ അവിടെ ചെന്ന് കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ട് നമ്മൾ സാധാരണ രീതി ചോദിക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ കാര്യം നമ്മൾ ഇവിടെ കടന്ന് ഇങ്ങനെ എന്തിനോ വേണ്ടി നമ്മൾ ആ സത്യസന്ധത എന്ന് മനസ്സിലാക്കണം. നമ്മൾ ഭൗതിക ജീവിതത്തിലല്ല നമ്മുടെ ലക്ഷ്യം ആത്മീയതമാണെന്ന് ലക്ഷ്യമാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ കഴിയും എന്ന് ഗ്യാരണ്ടിയാണ് പറയുന്നത്. വേദങ്ങൾ അനുസരിച്ച് ഭഗവാൻ അനേക വിസ്തരണങ്ങളുടെ ആവിർഭാവങ്ങളുണ്ട്. അവയിൽ പ്രധാനമേറിയത് വിഷ്ണു തത്വം, രണ്ടാം തരമായ മറ്റുള്ള ജീവാത്മാക്കൾ എന്നും പറയുന്നു. അപ്പൊ അത് പറഞ്ഞത് ഭഗവാൻ എന്ന് പറയുമ്പോ ജീവാത്മാവും വിസ്തരണം തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ജീവാത്മാവും ഭഗവാന്റെ വിസ്തരണം തമ്മിലുള്ള ഡിഫറൻസ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കടലത്തെ വെള്ളത്തിന് ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം എടുക്കില്ലേ, അങ്ങനെയുള്ള ഡിഫറൻസ് പോലെ. നമ്മൾ കയ്യില് ഒരു പിടി വെള്ളം എടുത്തിട്ടുണ്ട് പറഞ്ഞാൽ കടലിൽ നിന്ന് ഒരു പിടി വെള്ളം എടുത്തു പറഞ്ഞാൽ അത് തിരിച്ച് പിന്നെയും കടലിലോട്ട് തന്നെയാണ് വരുന്നത്. അല്ലെങ്കിൽ ഒരു റിവറിന്റെ വെള്ളം അത് ഒഴുകി ലാസ്റ്റ് വന്ന് എൻഡ് ചെയ്യുന്നത് കടലിൽ തന്നെയാണ്. ശരി, ഞാൻ ചോദിച്ചതല്ല അത്. ശരി, മാതാജി പറഞ്ഞപ്പോ അംശമാണ്. ജീവാത്മാവും ഭഗവാന്റെ വിസ്തരണം തമ്മിലുള്ള വ്യത്യാസം. അതന്നെ പ്രഭുജി. നമ്മള് ചെറിയ ജീവാത്മാക്കൾ, ഭഗവാന്റെ ഒരു ചെറിയൊരു പോർഷൻ, ഭഗവാന്റെ ചെറിയൊരു അംശമാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മള് ജീവാത്മാക്കൾ മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി. അപ്പൊ വിസ്തരണം എന്ന് പറഞ്ഞതോ? ഇത് എല്ലാമേ ഭഗവാൻ തന്നെയല്ലേ, അതല്ലേ പരബ്രഹ്മമായിട്ടുള്ള പറയുന്നത്. അതിന്റെ അകത്ത് നമ്മള് ഭഗവാന്റെ ചോദ്യത്തിലേ ഉള്ളൂ, വിസ്തരണം എന്നാൽ എന്ത്, ജീവാത്മാവ് എന്നാൽ എന്ത്? രണ്ടിനും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും രണ്ടാ. ജീവാത്മാവ് വേറെ, ഭഗവാന്റെ വിസ്തരണങ്ങൾ വേറെ. ചോദ്യം മനസ്സിലായി എന്റെ? ഹരേ കൃഷ്ണ പ്രഭു. വിസ്തരണം ഭഗവാന്റെ ശക്തികൾ അതേപോലെ ഒരുവിധം ഉണ്ടാവും. അതല്ല, അതായത് കുറച്ച് ശരിയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ്തരണങ്ങൾ, അതായത് ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയുമ്പോൾ അവതാരാണ് അല്ലെ നമ്മളത് പറഞ്ഞത്. അത് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നു അല്ലെ, ആരോഹണം അവരോഹണം, അത് മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി. അതായത് ഭഗവാന്റെ ഫോട്ടോസ്റ്റാറ്റ്, മനസ്സിലായി? നമ്മൾ എന്താണ്? ഭഗവാന്റെ അംശമാണ്. അതാണ് അതിന്റെ ഡിഫറൻസ്. മറ്റേത് അവതാരങ്ങളാണ്. ഇപ്പൊ നമുക്കറിയാം നരസിംഹാവതാരം അറിയാം, ശ്രീരാമാവതാരം അറിയാം, അല്ലെങ്കിൽ മത്സ്യാവതാരം, കൂർമാവതാരം, ഇതൊക്കെ അവതാരം തന്നെയാണ് പറയുന്നത്. അവിടെ ആത്മാക്കൾ എന്ന് പറയണില്ല. പക്ഷെ നമ്മൾ എല്ലാവരും എന്താണ്? നമ്മൾ ജീവാത്മാക്കളാണ്. അത് പറയുന്നത് ബ്രഹ്മാവ് തൊട്ട് താഴത്തുള്ള എല്ലാ ജീവജാലം ഭഗവാന്റെ അംശം മാത്രമാണ്. മറ്റേത് അങ്ങനെയല്ല, മറ്റേത് അവതാരങ്ങളാണ്. ഈ അവതാരങ്ങൾ തന്നെ നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ട്. ലീലാവതാരം, ഗുണാവതാരം, പൂർണ്ണാവതാരം, പിന്നെ മന്യന്തര അവതാരം, അങ്ങനെ പലതരം അവതാരങ്ങൾ. അതൊക്കെ ഭഗവാന്റെ തന്നെ ശക്തികൾ ഇറങ്ങി വരുന്നതാണ്. അത് പല രീതിയിൽ ഭഗവാന്റെ തന്നെ റിഫ്ലക്ഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അത് അംശമല്ല, അത് തന്നെയാണ്. അതിന് ഓരോ സ്ഥലത്തിനനുസരിച്ച് അതിന്റെ ഇത് മാറുന്നത് മാത്രമേ ഉള്ളൂ. ഒരു ഏരിയക്ക് അനുസരിച്ച് അതിന്റെ ഷേപ്പ് മാറുന്നത്. പക്ഷെ ഭഗവാൻ തന്നെയാണത്. ഇവിടെ വരുമ്പോൾ ഭഗവാന്റെ നമ്മൊരു അംശം മാത്രമേ ഉള്ളൂ. അതാണ് അതിന്റെ ഡിഫറൻസ്. അതായത് ജീവാത്മാവും അവതാരം തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ജീവാത്മാക്കൾക്ക് മാത്രമാണ് എന്താണ് ജനന മരണ ചക്രങ്ങളുള്ളത്. അവതാരങ്ങൾക്ക് ഇല്ല. അവതാരങ്ങൾ മരിച്ചു പോണില്ല, ജനിക്കുന്നില്ല അവര്. അത് ഭഗവാന്റെ ലീലകളിൽ നിന്ന് വരുന്നതാണ്. ഭഗവാന്റെ അവതരിക്കണം, ഭഗവാൻ മുകളിൽ നിന്ന് ഇറങ്ങി വരും. പക്ഷെ ജീവാത്മാക്കൾക്ക് എല്ലാവർക്കും എന്താണ്? ബ്രഹ്മാവ് തൊട്ട് താഴത്തുള്ള ഏറ്റവും ഉള്ള ഉറുമ്പിന് വരെ മരണമുണ്ട്. അതാണ് ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് ചോദിക്കണം. ആദ്യം ചോദിക്കുന്ന ഷോർട്ട് കട്ട് ആയിട്ടാണ് അല്ല ചോദിക്കുന്നത്, മരണമില്ലാത്ത. അപ്പൊ ബ്രഹ്മ പറഞ്ഞത് എനിക്ക് ഇത് തന്നെ മരണമുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ അത് നിനക്ക് തരാമെന്ന് ചോദിക്കണം. അപ്പൊ അവിടെ നിന്നൊട്ട് എല്ലാവർക്കും ജീവാത്മാക്കൾക്കൊക്കെ മരണമുണ്ട്. അത് ഭൗതിക ലോകത്താണ് ജീവാത്മാക്കൾ എല്ലാതും ഉള്ളത്. ആത്മീയ ലോകത്താണ് എല്ലാ അവതാരങ്ങളും ഉള്ളത്. മനസ്സിലായില്ല ഹരേഷ്ണ? ഡൗട്ട് ഉണ്ടായില്ലേ ഹരേഷ്ണ? പറഞ്ഞു കേൾക്കണില്ലേ ഞാൻ പറഞ്ഞത്? ആരാ എന്നോട് സംസാരിച്ചോണ്ടിരുന്നു? ആരാ മാതാജി? ആരാ മനസ്സിലായില്ലേ? അതായത് അവതാരങ്ങളും ജീവഗണങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പോകേണ്ട സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ജീവാത്മാക്കൾക്ക് എവിടെ സ്ഥാനമുണ്ട്? നമ്മൾ മുക്താത്മാക്കളായി കഴിഞ്ഞാൽ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ പറ്റും. അതേവരെ നമ്മൾ ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാനെ പോലെ തന്നെ ഭഗവാന്റെ സാമീപ്യത്തിലോ ഭഗവാന്റെ സാരൂപ്യത്തിലോ അങ്ങനത്തെ അപ്പോൾ നമ്മുടെ മുക്ത ആത്മാക്കളായിട്ട് മാത്രം വരുന്നുള്ളൂ. അപ്പോഴും നമ്മൾ ആത്മാവ് തന്നെയാണ് അവിടെ, പക്ഷെ ഭഗവാനല്ല അവിടെ. നമ്മൾ മനസ്സിലായി, ഭഗവാനെ പോലെ തന്നെയല്ല, ഭഗവാനെ പോലെയാണ് എപ്പോഴും, മനസ്സിലായി, ഭഗവാനല്ല. പക്ഷെ ഭഗവാന്റെ അവതാരങ്ങൾ വേറെയാണ്. ഇത് രണ്ടും നമ്മൾ അവിടെ പോയി നമ്മളെല്ലാം 100% പ്യൂരിറ്റി കിട്ടി 100% മുക്താത്മാക്കളായി പോയി ചെന്നാലും നമ്മൾ അന്ന് ഭഗവാന്റെ അംശം മാത്രമുള്ള അവിടെ. പക്ഷെ അവിടെയുള്ള ഭഗവാനുള്ള അവതാരങ്ങളാണെന്നും അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പറഞ്ഞത് ഇതില് ഒരാൾ സ്വയം ശരീരം ത്യജിച്ച് ആധ്യാത്മിക ലോകത്തിൽ പ്രവേശിക്കുമ്പോൾ തന്റെ ആത്മീയ ശരീരം വീണ്ടും കൈകൊള്ളുന്നു. നമ്മൾ ഭൗതിക ലോകത്തിൽ നിലനിൽക്കുന്ന സമയത്ത് നമുക്ക് ശരീരമുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ശരീരം, നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മൾ സാധാരണ നമ്മളെ പുറത്തുള്ള ശരീരം, അതായത് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരം മനസ്സും, പക്ഷെ നമ്മുടെ സൂക്ഷ്മ ശരീരം നമ്മൾ നിലക്കുന്നുണ്ട് അല്ലെ? മനസ്സ് ബുദ്ധി മിഥ്യാഹാരമായിട്ട് സൂക്ഷ്മ ശരീരം നമ്മളിക്കലുണ്ട്. അത് ആത്മാവിന്റെ കൂടിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ അവിടെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ പറയുന്നതാണ് അവിടെ ഈ ശരീരങ്ങളും ഉണ്ടാവില്ല, സൂക്ഷ്മ ശരീരവും പോവും, നമ്മുടെ ആത്മാവ് മാത്രമായിട്ട്, അത് നമ്മുടെ മൂലസ്വരൂപം അത് മാത്രമായിട്ടാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. അതായത് പ്യുവർ ആത്മാവ് മാത്രമാണ് നമ്മൾ അവിടെ ആത്മീയ ലോകത്തിലേക്ക് കടക്കുക. അവിടെ പിന്നെ ഇവിടെ ഒരു കാര്യം ഉണ്ടാവില്ല, സൂക്ഷ്മ ശരീരം ഉണ്ടാവില്ല, നമ്മുടെ അവബോധം ഒന്നും ഉണ്ടാവില്ല. അൾട്ടിമേറ്റ് അഹം എന്നുള്ള അഹംഭാവം മാത്രം, ഞാൻ എന്നുള്ള ഭാവം, അതായത് അത് മാത്രം, അതായത് ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണെന്നുള്ള ഒരു ഭാവം മാത്രം നമ്മളിലേക്ക് വരുന്ന പറഞ്ഞത്. അവിടെയാണ് ആത്മീയ ശരീരം. അപ്പൊ നമുക്ക് മനസ്സിലായി നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരു ശരീരമുണ്ട്, അതാണ് ആത്മാവ്. അത് എവിടെ എത്തണം? ആത്മീയ ലോകത്തെത്തണം. അതാണ് ആത്മാവും ആത്മീയത, ഇത് രണ്ട് കണക്ഷനാണ്. അവിടെ വെച്ചിട്ടാണ് അയാൾക്ക് പരംപുരുഷനോട് മുഖത്തോട് മുഖം കാണാനും സംവദിക്കാനും അദ്ദേഹത്തെ ശരിക്കും മനസ്സിലാക്കാനും കഴിയും. അങ്ങനെ നമ്മൾ 100% പ്യൂർ ആകുമ്പോൾ നമ്മുടെ ഈ ശരീരങ്ങളൊക്കെ പോയി നമ്മൾ പ്യൂറായിട്ട് നമ്മുടെ ആത്മാവിന്റെ ആ സ്വയമായിട്ടുള്ള മൂല്യസ്വരൂപത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാനും പ്രവർത്തിക്കാനും കഴിയും എന്നാണ് പറയുന്നത്. അധ്യാത്മ ലോകങ്ങളിൽ എല്ലാവരും ഭഗവാന്റേത് പോലെയുള്ള ശരീരമാണ്. അതിന് കാരണം എന്താണ്? നമ്മ ഭഗവാന്റെ അംശമാണ്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ബാക്കിയുള്ള എല്ലാ ഡ്രസ്സുകളും എടുത്ത് കളയുന്നു അല്ലെ? നമ്മുടെ ഒറിജിനൽ നമ്മളെ രൂപം തന്നെയാണ് അവിടെ എത്തുന്നത്. അതാണ് അവിടെ എത്തുമ്പോൾ ഭഗവാന്റെ രൂപം തന്നെ എല്ലാവർക്കും ലഭിക്കും. അതായത് ഭഗവാന്റേത് പോലെ ആ ശരീരമുള്ളവരാണ്. ശരീരഘടനകളിൽ വിവിധ വിഷ്ണുമൂർത്തിനും ജീവാത്മാക്കളും തമ്മിൽ വ്യത്യാസം. ശരീരഘടനയിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ മുക്താത്മാവ് ജീവന്റെ ഭൗതികരുണയിൽ ഒരു ആധ്യാത്മിക ശരീരം ലഭിക്കുന്നു. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ മുക്താത്മാവിന് ഒരു ആത്മീയ ശരീരം ലഭിക്കണം. ആത്മീയ ശരീരം എന്ന് പറഞ്ഞാൽ ഭഗവാൻ 100% ഭഗവാനെ പോലെ തന്നെ ഒരു ശരീരം നമുക്ക് ലഭിച്ചു. അപ്പൊ മുക്തമായ ആത്മാക്കളായി നമ്മൾ മാറി. അതാണ് പറയുന്നത്. അപ്പൊ അവതാരം ജീവഗണങ്ങളും നമ്മളുടെ വ്യത്യാസം അതാണ്. ജീവഗണങ്ങളിൽ പ്യൂരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാന്റെ തന്നെ ആ സദൃശ്യം നമുക്ക് ലഭിക്കും. പക്ഷെ ഭഗവാൻ അല്ല എപ്പോഴും നമ്മൾ. അടുത്ത ശ്ലോകം നിർത്താം. 7. ഈ അധ്യായത്തില് സ്റ്റാർട്ടിങ് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നാമത്തെ ശ്ലോകത്തിൽ 2-3 ശ്ലോകം ഡിസ്കസ് ചെയ്യണത് ഭൗതിക ലോകം ആത്മീയ ലോകം തമ്മിൽ എന്താണെന്ന് ശരിക്കും ഒരു മരത്തിനെ വെച്ച്, ആ മരയാലിനെ വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്ത് തരുന്നതാണ്. അപ്പൊ അതിലേറ്റവും ഒരാലിനെ തല തിരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അതിന്റെ ഏറ്റവും ടോപ്പ്, ഈ ടോപ്പിലായിരിക്കും ബ്രഹ്മലോകം, ഇവിടെ ആയിരിക്കും ഏറ്റവും താഴ്ചയായിരിക്കും പാതാളം. അപ്പൊ ഇവിടെ ആയിരിക്കും. അപ്പൊ നമ്മൾ എവിടെ? ഇതിന്റെ ഉള്ളിലായിരിക്കും, ഈ ശാഖകളിലായിരിക്കും നമ്മുടെ ഭൗതിക ജീവിതം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ ഒരു ജന്മത്തിൽ നടത്തി, അതായത് ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് ഇങ്ങനെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയും. നമ്മൾ എത്ര ഇതിനോട് ബന്ധസ്ഥരാവണം അത്ര നമ്മളെ ഈ മരത്തിന്റെ ബലം, അതായത് വേരും ബലം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ നമ്മൾ എത്ര അധികം ആഗ്രഹിക്കുന്നുവോ അത്ര അധികം നമ്മൾ ഈ ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കുടുങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് പറയുന്നത് പിന്നെ എങ്ങനെയാണ് കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള രീതിയിൽ പറയുന്നത്. അവിടെ ഇതേപോലെ തന്നെ മിഥ്യാഭിമാനം, മായാമോഹം, ദുർസംഗങ്ങൾ ഇതൊക്കെ നമ്മൾ മാറ്റണം. അപ്പോഴേ നമുക്ക് അതിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഭഗവാന്റെ ലോകത്തെ പറ്റി വർണ്ണിക്കണം അല്ലെ? അതായത് ഭഗവാന്റെ വാസസ്ഥലത്ത് സൂര്യചന്ദ്രന്മാരെ അഗ്നിയുടെ ആവശ്യമില്ല. അപ്പൊ അവിടെ എപ്പോഴും എന്താണ്? ഭഗവാന്റെ തന്നെ ആ പരമമായ ആ ജ്യോതി ഉള്ളത് കാരണം കൊണ്ട് അവിടെ വേറേന്റെ ആവശ്യമില്ല. പക്ഷെ ഭൗതിക ലോകത്തിന്റെ ആവശ്യമുണ്ട്, അവിടെ ഇരുട്ടാണ്. അപ്പൊ ഭഗവാന്റെ ലോകത്തെ പറ്റി പറയുമ്പോ വൈകുണ്ഠ ലോകങ്ങളാണ് ഭഗവാന്റെ ലോകം ഉള്ളത്. ആ വൈകുണ്ഠ ലോകങ്ങളെ തന്നെ പ്രകാശിപ്പിക്കുന്ന ഭഗവാന്റെ ശക്തി തന്നെയാണ്. അപ്പൊ അതാണ് അവിടേക്കാണ് കടക്കേണ്ടത് നമ്മള്.
പിന്നെ പക്ഷെ നമ്മൾക്ക് എന്താണ്, നമ്മൾ അത്തരം പ്യൂരിറ്റി ആണെങ്കിലും നമ്മൾ എന്താ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ എന്താ ചെയ്യുന്നത്, നമ്മൾ ഈ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചിട്ട് നമ്മൾ ഇവിടെ കിടന്നിങ്ങനെ കഷ്ടപ്പെടുകയാണ്. നമ്മൾ ഒരിക്കലും നമ്മൾ പറയില്ല, നമ്മൾ പുറത്തേക്കാണ് നോക്കുന്നത്, നമ്മൾ നോക്കേണ്ടത് ഉള്ളിലേക്കാണ്. അതാണ് അതിന്റെ ബേസിക്. നമ്മൾ പുറത്തേക്ക് നോക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, പക്ഷെ നമ്മൾ ഉള്ളിലേക്കാണ് നോക്കുന്നത്. ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ആത്മാവിന്, നമ്മുടെ പരമാത്മാവിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മൾ എല്ലാവരും പുറത്തേക്ക് നോക്കി പ്രവർത്തിക്കും. അപ്പൊ പുറത്തേക്കല്ല, അകത്തേക്കാണ് നോക്കുന്നത്. അതാണ് ശരിക്കും ആത്മീയതയും ഭൗതികതയും തമ്മിലുള്ള ബേസിക് ഡിഫറൻസ് എന്ന് പറയുന്നത്. വലിയ വലിയ ആചാര്യന്മാര് അല്ലെങ്കിൽ ഋഷീശ്വരന്മാര് അവർ ഉള്ളിലേക്ക് നോക്കി, നമ്മളെ പോലുള്ള സാധാരണക്കാരെല്ലാവരും പുറത്തേക്ക് നോക്കി. അതാണ് അതിന്റെ ഡിഫറൻസ്. പിന്നെ അവതാരങ്ങളെ പറ്റി പറഞ്ഞ, അവതാരം എന്ന് പറയും ഭഗവാനിൽ നിന്നുള്ള റിഫ്ലക്ഷൻസ് അല്ലെങ്കിൽ ഭഗവാനിൽ നിന്നുള്ള അംശങ്ങൾ. അത് തന്നെ പല പല അവതാരങ്ങളുണ്ട് ഓരോ സമയത്തും. പറയും യുഗാവതാരമുണ്ട്, ലീലാവതാരമുണ്ട്, ശക്തിവേശാവതാരങ്ങളുണ്ട്, മന്വന്തര അവതാരങ്ങളുണ്ട്, ഗുണാവതാരമുണ്ട്, പൂർണ്ണാവതാരം. ഒക്കെ അവതാരങ്ങൾ ഭഗവാന്റെ തന്നെ ശക്തി മാത്രം. ചില സമയത്ത് ഭഗവാന്റെ ശക്തി മാത്രം വിടും, ചില സമയത്ത് ഭഗവാൻ തന്നെ ഇറങ്ങി വരും, ചില സമയത്ത് ഭഗവാന്റെ പൂർണ്ണ ശക്തി കൊടുക്കും. അതിന് പൂർണ്ണ ശക്തി കൊടുക്കും. പൂർണ്ണാവതാരങ്ങളാണ് കാരണോദായശായ വിഷ്ണു, ഗർഭോദായശായ വിഷ്ണു, ക്ഷീരോദയ, ഇതൊക്കെ പൂർണ്ണ അവതാരണം. പൂർണ്ണാവതാരങ്ങൾ വരുമ്പോഴാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര, അത് ഗുണാവതാരങ്ങളുണ്ട്. അങ്ങനെ അപ്പൊ ഓരോ അവതാരം, അതൊക്കെ അവതാരങ്ങളായിട്ടാണ് വരുന്നത്, മനസ്സിലായി. പക്ഷെ ജീവലോകത്തിൽ വരുമ്പോ ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ അത് ഭൗതിക ലോകത്തിലുള്ളതാണ്. ഭൗതിക ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും ജീവാത്മാക്കളായിരിക്കും. അപ്പൊ ജീവാത്മാക്കൾക്ക് ആ മരണചക്രങ്ങൾ ഉണ്ടാവും, ആത്മീയ അവതാരങ്ങൾക്ക് അത് ഉണ്ടാവില്ല. കാരണം അവര് ആത്മീയ ലോകത്തിൽ നിലനിൽക്കുന്നതാണ്. ഇതാണ് പറയുന്നത്. പിന്നെ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ മൂലസ്വരൂപം നമുക്ക് ലഭിച്ചിരിക്കും. നമുക്ക് പത്രം ഞാൻ പലപ്പോഴും നമ്മൾ തണുപ്പുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ആ ഡ്രസ്സ് ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഡ്രസ്സ് ഇടുന്ന പോലെ തന്നെ നമ്മൾ ആത്മീയ ലോകത്തിൽ എത്തുമ്പോൾ നമുക്ക് നമ്മുടേതായ ശരീരം, ഒറിജിനൽ ശരീരം നമുക്ക് ലഭിച്ചിരിക്കും. ആ സമയത്താണ് ഭഗവാനായിട്ട് നമുക്ക് സംവദിക്കാൻ. ആ സമയത്ത് പറയുന്നത് വെച്ചാൽ അവിടുത്തെ ഭഗവാന്റെ മൈപ്പിലി എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മളായിരിക്കും അവിടെ, ജീവാത്മാവായിരിക്കും. ഭഗവാന്റെ അവിടെയുള്ള പുൽക്കൊടികൾ ഇതൊക്കെ നമ്മളിടാം. അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഇത് വരുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് ഭഗവാന്റെ സ്വരൂപം ലഭിച്ച, അവിടെ ചെന്ന് സ്വരൂപം എന്ന് മാത്രമല്ല ഭഗവാന്റെ എല്ലാ അംശങ്ങളും പറഞ്ഞെന്ന് വെച്ചാൽ അവിടുത്തെ ഭഗവാന്റെ അംഗങ്ങളെല്ലാതും ശരിക്കും അതീന്ദ്രിയ അവസ്ഥയിലുള്ളതാണ്. അതിന് രൂപമില്ലെങ്കിൽ നമ്മളെ ലെവലിൽ ചിന്തിക്കണം, അതിനെല്ലാത്തിനും അതിന്റെ പവർ ഉണ്ട്. അതിന് മനസ്സിലാക്കേണ്ടത്. അത് അടുത്ത ശ്ലോകം ഓക്കെ, നമുക്ക് നിർത്താം. അടുത്ത ശ്ലോകം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ശ്ലോകമാണ്. അടുത്ത ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ്, ഭയങ്കര രസകരമായിട്ടുള്ള ശ്ലോകം. അത് നമുക്ക് നിർത്താം. രേഷ്ണ എപ്പോഴും പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ശ്ലോകം. എല്ലാതും പറഞ്ഞു വരുന്നത് ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും നമ്മൾ രക്ഷ നേടാൻ നമ്മൾ അറ്റ്ലീസ്റ്റ് ശ്രമിക്കണം എന്നാണ്. എല്ലാതും ഇനി ഫൈനല് വരുമ്പോ മനസ്സിലാക്കാവുന്ന കാര്യത്രേ ഉള്ളൂ. എടുത്തോട്ടെ, ഞാൻ ഹരേഷ്ണ മാതാജി സ്റ്റോപ്പ് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ അടുത്ത ക്ലാസ്സിൽ കാണാം. നമുക്ക് പാഞ്ചകൽപരൂപച്ച് കൃപാസന്ധ്യാപച്ച് പതിനാം പാവനേപി വൈഷ്ണവേപി നമാനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ഗുരുദേവ്ക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമുക്ക് എല്ലാവരും ബുക്ക് വാങ്ങിക്കാത്തവരും, ഹരേ കൃഷ്ണ, ബുക്ക് വാങ്ങിക്കാത്തവര് ബുക്ക് വാങ്ങിക്കണം, ജപിക്കാത്തവര് ജപം സ്റ്റാർട്ട് ചെയ്യണം. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ ഞാൻ